ومن سيئات أعمالنا، من يهده الله فلا مضل له، ومن يضلله فلا هادي له. نشهد أن لا إله إلا الله، ونشهد أن محمدًا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وله كره المشركون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَوَلَمْ نُعَمِّرْكُمْ مَا يَتَذَكَّرُ فِيهِ مَنْ تَذَكَّرَ وَجَاءَكُمُ النَّذِيرُ فَذُوقُوا فَمَا لِلظَّالِمِينَ مِنْ نَصِيرٍ. يَا خَيْرَ مَنْ دُفِنَتْ بِلْقَائِي يَعْلُمُهُ فطاب من طيبهن القاه والحكم. نفسي فداء لقبر انت ساكنه فيه اللفاف فيه الجود والكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى. يا واسي الكرم مولاي صل وسلم دائما ابدا على حبيبك خير للخلق كلهم. حبيبايا مطايا كرلايا رسول الله صلى الله عليه وسلم تمام بركته കൊണ്ട് നമ്മുടെ മജ്‌ലിസ് അല്ലാഹു കബൂലാക്കട്ടെ. കളസ സഖാഫി ഉസ്താദ് പറഞ്ഞു, ചെറിയ വലിയ സഖാഫി ഞാൻ എല്ലാ സ്ഥലത്തും ആള് ചെറുതാണെങ്കിലും നമ്മുടെ വന്യരായ കൂട്ടൂർ ഉസ്താദ് പറഞ്ഞു, ആളെ നോക്കണ്ട കോള് നോക്കിയാൽ അൽഹംദുലില്ലാഹ് നമ്മുടെ കർണാടകത്തിന് അഭിമാനമാണ്. അല്ലാഹു ദീർഘായുസ്സു പറയുന്നില്ല നിങ്ങളൊക്കെ. ഞാൻ ഇന്നലെ എൻ്റെ കുടുംബത്തോട് ഒന്നിച്ച് ഉംറ ചെയ്ത് ഫാദിരാസ്വാമിയായി വീട്ടിലെത്തുമ്പോൾ ഇന്നിപ്പോ ഒരു പരിപാടി കഴിഞ്ഞിട്ടില്ലാക്കട്ടെ. കഴിഞ്ഞ ഈ സമയത്ത് വെള്ളിയാഴ്ച രാവിലെയിലാണ്, ഇപ്പൊ തിരക്കൊന്നുമില്ല. അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളുടെ ചാരിത്രത്താൽ അള്ളാഹു നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ. എല്ലാവരും ഹബീബായ തങ്ങളായ മനസ്സിൽ ഓർത്തിട്ട് ഓർത്തിട്ട് നമ്മൾ ചൊല്ലണം, യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മമല്ലാ. يا واسي الكرم مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله،
As-salatu was-salamu alayka ya Mutt-Rasulullah. Khudh bi-aydina qallat hilatuna adrikina ya Rasulullah. انظرنا يا رسول الله اغسنا يا رسول الله ادركنا يا رسول الله الله سبحانه وتعالى പുന്നാട മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ദോഷങ്ങളൊക്കെ പൊറുക്കണേ അല്ലാഹ്. നിന്റെ ഹബീബായ മുത്തായ കരളായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോട്ടം ഞങ്ങളുടെ ഈ മജ്‌ലിസിൽ നീ ഉണ്ടാക്കി തരണേ അല്ലാഹ്. വെള്ളിയാഴ്ച രാവല്ലേ അല്ലാഹ്, ഞങ്ങളെ മുഴുവൻ രോഗങ്ങൾക്കും നീ ശിഫയാക്കി തരണം, രോഗങ്ങളും ശിഫയാക്കി തരണേ അല്ലാഹ്. ഹബീബായ തങ്ങൾ കിടക്കുന്ന മദീന മുനവ്വറയിൽ ഞങ്ങളെ ധാരാളം പ്രാവശ്യം എത്തിക്കണേ അല്ലാഹ്. ആ മുത്തായ തങ്ങളെ ഞങ്ങളെ യഖ്ലയിൽ ഞങ്ങളെ മനാമിൽ നീ കാട്ടിച്ചു തരണേ അല്ലാഹ്. ഇൻഷാല്ലാ എല്ലാവരും ഒരല്പം നേരം സമയം 12 മണിയായി, ഇനി ഉറങ്ങുന്നാക്കത്ത് പോയത് ഇല്ലേ, എല്ലാവരും ഇരിക്കും. നമ്മുടെ SSF യൂണിറ്റ് സമ്മേളനമാണ് എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുക. അതുപോലെ ഇവിടെ ഹിറാ സൈറ്റിൽ SSF യൂണിറ്റ് സമ്മേളനമാണ്. അല്ലാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ഇൻഷാഅല്ലാഹ് നാം വെള്ളിയാഴ്ച രാവാണ് ഹബീബായ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം, സ്വലാം പറയണം, എന്നിട്ട് ഹബീബായ തങ്ങളോട് സങ്കടം പറയണം. ആ ഒരു മജ്‌ലിസാണ് ഇനി ഈ പാതിരാ സമയത്ത് നാം ഉദ്ദേശിക്കുന്നത്. മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് 4 ഘട്ടങ്ങളുണ്ട്. ഒന്ന്, അവന്റെ കുഞ്ഞു പ്രായം. രണ്ടാമത്തെ ഒരു പ്രായമാണ് യൗവനപ്രായം, നല്ല ആരോഗ്യമുള്ള സമയം, അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കാൻ അല്ലാഹു തൗഫീഖ് ചെയ്യും. ഒരു ചെറുപ്പക്കാരൻ, നശാഅത്തുൻ, അവനിക്ക് നല്ല ഉന്മേഷമാണ്, നല്ല ആരോഗ്യമുണ്ടാകുമ്പോ മനസ്സിൽ പലതും തോന്നുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ആരോഗ്യം ക്ഷയിച്ചു പോയ, ആരോഗ്യം ഇല്ലാത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യനിക്ക് ഒരു കാര്യത്തിനോടും വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാകൂല, വലിയ ആവേശമുണ്ടാകൂല. എന്നാൽ നല്ല ആരോഗ്യം, നല്ല രക്തത്തിളപ്പ് ആ സമയത്ത് മനുഷ്യനെ തെറ്റിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ തെറ്റുമായി ബന്ധപ്പെടുന്ന ഏറ്റവും വലിയ സമയമാണ് നല്ല ആരോഗ്യം, നല്ല രക്തത്തിളപ്പുള്ള അവസരം അല്ലേ. ഏതെങ്കിലും വയസ്സായ ഒരു മനുഷ്യൻ
ആ മനുഷ്യൻ തെറ്റ് ചെയ്യാൻ സാഹചര്യമില്ല. അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഇപ്പോൾ വയസ്സായവരെയും ശുശ്രൂഷിക്കേണ്ട കാലമാണ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ പറഞ്ഞു, ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനിക്ക് നല്ല ആരോഗ്യമുണ്ടാകുമ്പോ അല്ലാഹുവിന്റെ ദീനുമായി നല്ല ബന്ധമുണ്ടായി, നല്ല തെറ്റിലേക്ക് പോകേണ്ട സമയത്ത് അല്ലാഹുമായി നല്ല അടുപ്പത്തിലായി, എന്നാൽ അവനിക്ക് അല്ലാഹുവിന്റെ അർശിന്റെ നിഴലുണ്ട്. അൽഹംദുലില്ലാ. നമ്മുടെ ഇവിടെ SSF എന്ന് പറയുന്ന ഈ സംഘടന നിങ്ങൾ മനസ്സിലാക്കണം. വന്യരായ താജുലുലമാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീം, മഹാനവറുകളും കണ്ണിയത്ത് ഉസ്താദും അതുപോലെ ഖുതുബി ഉസ്താദും നവറല്ലാഹു മർഗദഹു, വലിയ വലിയ മഹാന്മാർ. ആ മഹാന്മാർ ആ കാലഘട്ടത്തിൽ ചിന്തിച്ചു, നമ്മുടെ യുവാക്കൾക്ക് ഒരു സംഘടന വേണം. ഇത് ഏതെങ്കിലും നാരായണൻ ഉണ്ടാക്കിയ സംഘടന, ഏതെങ്കിലും കോവളത്തുണ്ടാക്കിയ സംഘടനയല്ല. മഹാന്മാർ, നമ്മുടെ ചെറുപ്പക്കാർ, യുവാക്കൾ, അവർ യുവത്വത്തിന്റെ പ്രസരിപ്പിൽ തെറ്റിലേക്ക് പോകുന്നതിനെ തടയാൻ വേണ്ടി ശരിയായ സുന്നത്ത് ജമാഅത്തിൽ അണിനിരത്തി നേരായ മാർഗം അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മഹാനവറുകൾ ദീർഘ വീക്ഷണത്തോടുകൂടി അവരുടെ ബുദ്ധിയിൽ നിന്ന് വന്ന ഒരു പ്രസ്ഥാനമാണ് SSF എന്നുള്ളത്. അതുകൊണ്ട് ഇത് മൂന്ന് ഇംഗ്ലീഷിന്റെ അക്ഷരമായതുകൊണ്ട് നമ്മുടെ വയസ്സായ മനുഷ്യന്മാർ മനസ്സിലാക്കി ഇതെന്തോ ഒരു പുതിയ സംഘടനയാണ്. അല്ല, SSF എന്നുള്ളത് സുന്നിയാണ്. ഒരു എസ് സുന്നിയാണ്. രണ്ടാമത്തത് അത് ചെറുപ്പക്കാരനെ സൂചിപ്പിക്കുന്നതാ. സുന്നി സ്റ്റുഡന്റ്, നല്ല സ്റ്റുഡന്റ്, യവന പ്രായമുള്ള ചെറുപ്പക്കാരനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പൊ സുന്നി എന്നുള്ളത് ആരിൽ നിന്ന് ഉണ്ടായതാണ്? മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സഹാബത്തും ഏത് റൂട്ടിലായിരുന്നോ ആ റൂട്ടിൽ നിൽക്കുന്നവരാണ് സുന്നിയായ മനുഷ്യൻ. അതാണ് യെസ്. നിങ്ങൾ മനസ്സിലാക്കണം, അതാണ് സുന്നത്ത് ജമാഅത്ത്, അതാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദീൻ. ആ ദീൻ ഇവിടെ ഖിയാമത്തും നാൾ വരെ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ യുവാക്കളിൽ ദീനി ബോധം ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള മാർഗം മഹാന്മാരായ കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, മഹാന്മാരായ ഖുതുബി ഉസ്താദിനെ പോലെ, മഹാന്മാരായ ശംസുൽ ഉലമാ ഇകെ ഉസ്താദിനെ പോലെ, മഹാന്മാരായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ് തങ്ങളെ പോലെ, ഇന്നലെ മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട ചിത്താരി ഉസ്താദ് നഫറല്ലാഹു മർഖദു, അവിടുത്തെ ദർജ അല്ലാഹു ഏറ്റിക്കൊടുക്കട്ടെ. ആ മഹാന്മാരെ പോലെ ഇന്ന് ജീവിക്കുന്ന സുൽത്താനുൽ ഉലമാ ഉസ്താദ്, അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാഹ്. ആ മഹാന്മാരെ പോലുള്ള മഹാന്മാർ ചിന്തിച്ച് മനസ്സിലാക്കി ഉണ്ടാക്കിയെടുത്ത ഒരു സംഘശക്തിയാണ് SSF എന്നുള്ളത്. അത് ചില്ലരെ കളിക്കാൻ വേണ്ടിയുള്ളതല്ല. അത് അതിന്റെ സരണി മുട്ടുന്നത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കാണ്. നിങ്ങൾക്കറിയോ മദീനയിൽ ഏറ്റവും വലിയ ഒരു യുദ്ധം നടന്നു. ആ യുദ്ധമാണ് ഉഹുദ് യുദ്ധം. അല്ലാഹുവേ
ആ ഉഹുദ് കാണാൻ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. അൽഹംദുലില്ലാ, കഴിഞ്ഞ വ്യാഴാഴ്ച ഉഹുദിലായിരുന്നു. അല്ലാഹുവേ, ഹംദത്തുൽ ഖറാർ റളിയല്ലാഹു കിടക്കുന്നത്. അല്ലാഹുവേ, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ യുവാക്കൾക്ക് ആവേശം നൽകണേ അല്ലാഹ്. എന്നാൽ ആ ഉഹുദ് യുദ്ധം നടന്നപ്പോൾ ഒരു സഹാബിയുണ്ട്, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുന്നു, ആരാണ് ആ സഹാബി? ഹല്ലലാ റളിയല്ലാഹു അൻഹു. ആ ഹല്ലലാ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കാണുന്നത് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിലാണ്, ഹവയിലാണ്. എന്താണ് ചെയ്യുന്നത്? മലക്കുകൾ ഭൂമിയിൽ നിന്ന് പൊക്കിയെടുത്ത് കുളിപ്പിക്കുകയാണ്. ചോദിച്ചു, ഹല്ലലാ റളിയല്ലാഹു അൻഹു, അൻഹുവിന്റെ ഭാര്യ വന്നു. അവിടുന്ന് ചോദിക്കുന്നത് ഹല്ലലാക്ക് എന്തെങ്കിലും പറ്റിനോ എന്നല്ല, എന്റെ ഹബീബായ തങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഉഹുദ് യുദ്ധം ചരിത്രത്തിലെ ഒരു വിജയത്തിന്റെ തുടക്കമാണ്. ചെറിയ ഒരു പരാജയം കൊടുത്തു എങ്കിലും വലിയ വിജയമാണ് ആ യുദ്ധത്തിനുണ്ടായത്. എന്നാൽ ആ ഹല്ലലാ റളിയല്ലാഹു അൻഹു നല്ല യുവാവാണ്. ഞാൻ ചോദിക്കട്ടെ എസ്എസ്എഫിന്റെ പ്രവർത്തകരെ, ഇന്നലെ എന്റെ വീട്ടിൽ കല്യാണമുണ്ടായി, അല്ലെങ്കിൽ നാളെ കല്യാണം ഉണ്ടാകും, ഇന്ന് രാത്രി തന്നെ ഞാൻ നിസ്കാരം ഖളാ ആക്കുന്നവനായി കൂടാ. അല്ലാഹു ഞമ്മളെ കാക്കട്ടെ. ഹല്ലലാ റളിയല്ലാഹു അൻഹു ആരാണ്? ഇന്നലെ കല്യാണം കഴിഞ്ഞ മനുഷ്യനാണ്, ഇന്ന് രാത്രി വീട്ടിൽ കൂടിയ മനുഷ്യനാണ്. ആ മഹാനുഭാവൻ രാത്രിയാണ് കേൾക്കുന്നത് യുദ്ധത്തിന് വിളി വന്നിട്ടുണ്ട്. അതേ ജനാബത്ത് വിളിക്കാൻ പോലും സമയമില്ലാതെ ഓടുകയാണ് യുദ്ധരണാംഗളത്തിലേക്ക്. നല്ല യുവത്വത്തിന്റെ പ്രസരിപ്പാണ്, നല്ല ആരോഗ്യമാണ്. ആ സമയത്താണ് ഹല്ലലാ റളിയല്ലാഹു അൻഹു പോകുന്നത്. ആ ഉഹുദിന്റെ രണാംഗളത്തിൽ പോയി മഹാനവരുകൾ ഷഹീദായി ജനാബത്തോടുകൂടി. എന്നാൽ അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നു, ഞാൻ ഹല്ലലയെ കാണുന്നത് സ്വർഗത്തിൽ നിന്നുള്ള വെള്ളം മലക്കുകൾ കൊണ്ടുവന്നിട്ട് ജനാബത്ത് കുളിപ്പിക്കുന്നതായിട്ടാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ എസ്എസ്എഫിന്റെ പ്രവർത്തകർ ആ ഹല്ലല റളിയല്ലാഹു അൻഹുവിന്റെ പിൻഗാമികളാക്കി മാറ്റണേ അല്ലാഹ്. അവരാണ് യുവത്വത്തിൽ അല്ലാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ടവർ. നല്ല ആരോഗ്യമുണ്ടാകുമ്പോ മനുഷ്യന്റെ മനസ്സിൽ തോന്നുകയാണ്, എന്താണ് തോന്നുന്നത്? എന്റെ കയ്യിൽ ഫോണുണ്ട്, എന്റെ സ്നേഹിതയായ പെണ്ണിനൊന്ന് വിളിച്ചേക്കാം. ഇല്ലേ, വയസ്സായ ഒരു മനുഷ്യനിക്ക് എണീച്ച് നടക്കാൻ കഴിയൂല. ഓന് ഒരു അന്യ അയാൾക്ക് ഒരു അന്യ പെണ്ണിന് വിളിക്കാന്ന് തോന്നു ഇല്ല. കാരണം ആരോഗ്യം ക്ഷയിച്ചു. നാളെ ആഖിറത്തിൽ നിന്റെ യുവത്വത്തെ കുറിച്ച് ചോദിക്കും. അത് അൽഹംദുലില്ലാ, നമ്മളെ സംബന്ധിച്ചിടത്തോളം, സുന്നത്തു ജമാഅത്തിന്റെ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം, എസ്എസ്എഫിന്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, അൽഹംദുലില്ലാ, അവർ അല്ലാഹുവിന്റെ ദീനിന്റെ വഴിക്ക് ചെലവഴിച്ചു. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എങ്ങനെ ഇന്ന് രാവിലെ സുബ്ഹ് നിസ്കരിക്കാത്ത എസ്എസ്എഫിന്റെ പ്രവർത്തകനല്ല, ളുഹുർ നിസ്കരിക്കാത്ത എസ്എസ്എഫിന്റെ പ്രവർത്തകനല്ല, ഇശാ നിസ്കരിക്കാത്ത എസ്എസ്എഫിന്റെ പ്രവർത്തകനല്ല. അല്ലാഹു നമ്മളെ കാക്കട്ടെ. വിശുദ്ധമായ ഖുർആൻ നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞ സ്ഥലത്ത് മുഴുവനും പറഞ്ഞത് ആരാണ് മുഅ്മിൻ? ആ മുഅ്മിനായ മനുഷ്യൻ നിസ്കാരത്തിൽ അതേ നിലനിർത്തിയ മനുഷ്യനും ആ നിസ്കാരത്തിൽ ഖുശൂഉള്ള മനുഷ്യനുമാകുന്നു. അല്ലാഹുവേ, ഞങ്ങളുടെ നിസ്കാരങ്ങൾ നീ കബൂലാക്കണേ അല്ലാഹുണ്ട്. ഏതുപോലത്തെ നിസ്കാരം? നമ്മൾക്ക് ഉമ്മാക്ക് വേണ്ടിയിട്ടുള്ള നിസ്കാരമുണ്ട്, ബാപ്പാക്ക് വേണ്ടിയിട്ടുള്ള നിസ്കാരമുണ്ട്, പേടിച്ചിട്ടുള്ള ഉസ്താദുമാരെ പേടിച്ചിട്ടുള്ള നിസ്കാരമുണ്ട്, പല മോഡൽ നിസ്കാരമുണ്ട്, ഒന്ന് കടമ തീർക്കുന്ന നിസ്കാരമുണ്ട്, ഇല്ലേ, ഒന്ന് നിസ്കാരം നിസ്കരിച്ചിട്ടൊന്ന് തീർക്കുക,
ഇല്ല. ഞങ്ങളുടെ നിസ്കാരം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരമാണ്. ആ നിസ്കാരത്തിന്റെ രൂപം എങ്ങനെ അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് കാണാം. തങ്ങൾ സ്വന്തമായി ഒരു സുന്നത്ത് നിസ്കാരത്തിലേക്ക് ഇറങ്ങിയാൽ അതേ ഒരു സുജൂദി ഏകദേശം 1000 വട്ടം വരെ ദിക്ർ ചൊല്ലുന്ന സുജൂദാണ് തങ്ങളുടെ സുജൂദ്. എന്തൊരു സുജൂദാണ്! അല്ലാഹുവേ, ആ തങ്ങളെ വറക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ നന്നാക്കണേ. അല്ലാ, മദീനത്തൊരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ പേരാണ് മസ്ജിദ് അബീദറുൽ ഗിഫാർ. അബീദറുൽ ഗിഫാർ റളിയല്ലാഹുവിന്റെ പേരുള്ള പള്ളി, ആ പള്ളിയുടെ പേര് മസ്ജിദ് സജദ. മദീനത്തെ പള്ളിയുടെ ഏകദേശം അടുത്താണ് മസ്ജിദ് സജദ. ആ പള്ളി സുജൂദിന്റെ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. കാരണം എന്തേ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുജൂദിൽ വീണു. വീണപ്പോ സഹാബത്ത് മനസ്സിലാക്കി തങ്ങൾ മരിച്ചുപോയോ, തങ്ങൾ വഫാത്തായി പോയോ. അത്രയും നീളമായ സുജൂദാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പള്ളിയിൽ വെച്ച് സുജൂദ് ചെയ്തത്. അപ്പോൾ ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാ, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളെ, തങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും നീളമായ സുജൂദ് ചെയ്യാൻ കാരണം? അപ്പോൾ ഹബീബായ തങ്ങൾ പറയുന്നു, ഒരു ആയത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഏതാണ് ആയത്ത്? ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂനാ അലൻ നബി. ഈ ആയത്തങ്ങോട്ട് ഇറങ്ങിയിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറയുന്നു, നബിയേ, തങ്ങളെ പേരിൽ ആരെങ്കിലും ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ആ മനുഷ്യന്റെ പേരിൽ 10 സ്വലാത്ത് 10 നന്മ അല്ലാഹു ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട് നബിയേ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾക്ക് സന്തോഷം കൊണ്ട് ശുക്റിന്റെ സുജൂദങ്ങ് ചെയ്തതാണ്. ആ സുജൂദിൽ തങ്ങൾ മരണപ്പെട്ടു പോയോ എന്ന് സഹാബത്ത് ധരിച്ചു പോയി. ഇന്ന് നമ്മളെ നിസ്കാരം എങ്ങനെയാണോ സുജൂദിലേക്ക് കടന്നാൽ, അല്ലെങ്കിൽ ഒന്ന് ഇമാം ഒരു വലിയ സൂറത്ത് ഓതിയാൽ ഇയാളെ നിർത്തുക ഇല്ലേ? ഇമാമുമാർ ശ്രദ്ധിക്കണം, പിന്നിലുള്ള മൗമൂമിങ്ങളെ പരിഗണിക്കണം. അത് വേറെ വിഷയമാണ്, ആ മസലയിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം നോക്കണം. തങ്ങളെ, തങ്ങളെ കൂടെ ഞങ്ങളില്ലേ നബിയെ? ബിലാൽ തങ്ങളുടെ ചോദ്യമാണ്, ഞങ്ങൾ തങ്ങൾക്ക് സ്വലാത്തു ചൊല്ലുമല്ലോ. എന്നാൽ എന്റെ മുഅ്മിനീങ്ങളെ, ഈ ആയത്തിറങ്ങിയത് കൊണ്ട് ഖിയാമത്ത് നാൾ വരുന്ന, ഖിയാമത്ത് നാളം വരെ വരുന്ന എന്റെ ഉമ്മത്തികൾ ഇവിടെ സ്വലാത്ത് ചൊല്ലുമല്ലോ. ആ ഓരോ സ്വലാത്തിന് 10 പ്രതിഫലം നൽകുമല്ലോ. എന്നെ കാണാതെ എന്നെ വിശ്വസിച്ച എന്റെ മുഅ്മിനീങ്ങളുണ്ട്, ആ മുഅ്മിനീങ്ങൾ സ്വലാത്ത് ചൊല്ലുമല്ലോ. ആ സ്വലാത്തിന് അല്ലാഹു പ്രതിഫലം നൽകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ശുക്റിന്റെ സുജൂദായി ഇന്നും മദീനയിൽ മസ്ജിദ് സജദ എന്നറിയപ്പെടുന്ന പള്ളി, അബൂദറുൽ ഗിഫാർ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ അറിയപ്പെടുന്ന പള്ളി, അല്ലാഹുവേ അതൊക്കെ കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. അതുകൊണ്ട് ഞാൻ നിർത്തുന്ന വലിയ വായതൊന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ പ്രവർത്തനം അല്ലാഹു പൊരുത്തപ്പെട്ട പ്രവർത്തനമാകണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എസ് എസ് എഫിന്റെ പ്രവർത്തകർ, എസ് എസ് എഫ് എന്നുള്ള സംഘടന മഹാന്മാർ ഉണ്ടാക്കി നമ്മളിലേക്ക് ഏൽപ്പിച്ചു തന്നതാണ്. അത് സിന്ദാബാദ് എന്ന് വിളിക്കാനല്ല, വിളിക്കേണ്ട സ്ഥലത്ത് വിളിക്കണം, എല്ലാ സമയത്തും വിളിക്കാനുള്ളതല്ല. അൽഹംദുലില്ലാഹ്, എസ് എസ് എഫിന്റെ യൂണിറ്റ് സമ്മേളനം, ആ സമ്മേളനം ഹബീബായ തങ്ങൾ പൊരുത്തപ്പെട്ട സമ്മേളനമായിരിക്കണം. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ഈ സമ്മേളനം ആ നിലക്കാക്കി തരണേ. അല്ലാ, ഞാൻ നിർത്തുന്നു.
മുഅ്മിനീങ്ങളെ വെള്ളിയാഴ്ച രാവാണ്, ഹബീബായ തങ്ങളുടെ ഹദ്റത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവ് മദീനയിൽ ഔലാ ഷെരീഫിൽ ഇരിക്കാൻ ഈ വിനീതനായി എനക്കും എൻ്റെ കുടുംബത്തിനും ഭാഗ്യം കിട്ടിയെങ്കിൽ റബ്ബേ, ഇവിടെ ഒരുമിച്ച് കൂടിയ SSF പ്രവർത്തകർ, ഉമ്മമാർ, കുടുംബങ്ങൾ എല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ അല്ലാ. മൻസാറ ഖബ്രി, എൻ്റെ റൗള ആരെങ്കിലും സന്ദർശിച്ചാൽ, സിയാറത്ത് ചെയ്താൽ, എന്റെ ഖബ്ർ സിയാറത്ത് ചെയ്താൽ അതെങ്ങനെ ചെയ്യണം? അദബോടുകൂടി ചെയ്യണം, ആദരവോടുകൂടി ചെയ്യണം. ആ ഹബീബായ തങ്ങൾ ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ വജബത്തു ലഹു ശഫാഅത്തി, അവനിക്ക് എന്റെ ശഫാഅത്ത് കിട്ടുമെന്ന് ഹബീബായ മുത്തായ തങ്ങൾ പഠിപ്പിച്ചെങ്കിൽ ഇൻഷാ അല്ലാ ഹിറാ സൈറ്റിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രവർത്തകരെ ഹബീബായ തങ്ങളെ ചാരത്തെത്തിയിട്ട് മതിവരുവോളം സലാം പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ദുന്യാവിന്റെ കാര്യം പറയാനല്ല, ഞങ്ങൾ മരിക്കുമ്പോ ഞങ്ങളെ മരണം എങ്ങനെയാണ്, ഞങ്ങളുടെ ഖബറിലുള്ള ജീവിതം എങ്ങനെയാണ്, ഞങ്ങളെ മഹ്ശറ എങ്ങനെയാണ്, അല്ലാഹുവേ സലാമത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ മരണം ഈമാനോട് കൂടിയാക്കണേ അല്ലാ. ആ മരിക്കുന്ന അവസരം നന്നാകാനല്ലേ ഈ SSF പ്രവർത്തിക്കുന്നത് മുഅ്മിനീങ്ങളെ, ആ ഖബറിലുള്ള രക്ഷയ്ക്ക് വേണ്ടിയല്ലേ ഈ SSF എന്ന സംഘടനയിൽ പ്രവർത്തിക്കുന്നത് ഉമ്മമാരെ. മഹ്ശറിൽ അല്ലാ ഹബീബായ തങ്ങളെ ചീത്ത പറഞ്ഞ പലരുമുണ്ട്, ഹബീബായ തങ്ങളുടെ കുടുംബങ്ങളെ ചീത്ത പറഞ്ഞ പലരുമുണ്ട്, അതേ ആലിമീങ്ങളെ ആക്ഷേപിച്ച പലരുമുണ്ട്. ചെറിയ ഒരു വിരുദ്ധം കിട്ടി അല്പനേരം ദർസ് നടത്തിയപ്പോ ഞാൻ വലിയ പണ്ഡിതനാണെന്ന് തോന്നിപ്പോയി. അല്ലാഹ് ഇബ്ര മനസ്സിൽ ഒരിത്തറ വന്നു പോയാൽ അവന്റെ ഇരിപ്പിടം നരകമല്ലേ? അങ്ങനെ താജുൽ ഉലമാ തങ്ങളെ ചീത്ത പറയുന്ന സദസ്സിൽ പങ്കെടുത്തു. താജുൽ ഉലമാ തങ്ങളെ നിസാരപ്പെടുത്തി. ആ മഹാന്മാരെയൊക്കെ നിസാരപ്പെടുത്തിയ സദസ്സിൽ പങ്കെടുത്തിട്ട് അല്ലാ നാളെ ആഖിറത്തിൽ ചൊല്ലുമ്പോൾ താജുൽ ഉലമാ തങ്ങളെ കാണാതെ ഹബീബായ തങ്ങളിലേക്ക് എത്തുമോ? തങ്ങളെ പേരെ കുട്ടികളല്ലേ? അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, ഞങ്ങളൊരു സംഘടനയുമില്ല, ഞങ്ങളൊരാളെ ചീത്ത പറയാനില്ല, ഞങ്ങളൊരാളെ ആക്ഷേപിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് താജുൽ ഉലമാ തങ്ങളെ ചീത്ത പറയുന്ന പല സദസ്സുകളും ഈ അടുത്ത് പല ഭാഗങ്ങളിൽ കേൾക്കാനിടയുണ്ടായി. അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ സമുദായത്തെ കാത്തുരക്ഷിക്കണേ അല്ലാ. ആരാണ് താജുൽ ഉലമാ തങ്ങളെന്നറിയോ? എല്ലാ ആലിമീങ്ങളും ആദരിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇകെ ഉസ്താദ് നവറല്ലാഹു മർഗദൂ. മഹാനവരുകൾ ആദരിച്ചത് താജുൽ ഉലമാ തങ്ങളെയാണ്. ആ താജുൽ ഉലമാ തങ്ങളെ ചീത്ത പറയുന്നത് വിവരമില്ലാത്ത സിങ്കിടികളാണ്. അല്ലാഹുവേ അവരെ ശറിനെ തൊട്ട് കാക്കണേ അല്ലാ. എന്നാൽ ആ താജുൽ ഉലമാ തങ്ങള് അല്ലാഹുള്ള ആളത്ത് ദർസ് നടത്തി. എത്ര കൊല്ലം? 60 കൊല്ലം ദർസ് നടത്തി. അതിൽ കൂടുതൽ കൊല്ലങ്ങൾ ദർസ് നടത്തി. ആ ഉള്ള ആളത്തെ മഹാന്മാരോടൊന്നിച്ച് ജീവിച്ച്, എന്നിട്ട് ഉള്ള ആളത്ത് ഉറൂസ് നടക്കാറുണ്ടല്ലോ. ആ ഉറൂസിലേക്ക് എല്ലാ അലിമീങ്ങളെയും ക്ഷണിക്കാറുണ്ട്. കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ ക്ഷണിക്കാൻ വേണ്ടി അന്ന് പാനൂരിൽ പോയി. അല്ലാഹുവേ ആ താജുൽ ഉലമാ തങ്ങളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് കബൂലാക്കണേ അല്ലാ. ഇപ്പോൾ ചിലർ പറയുന്നു താജുൽ ഉലമാ തങ്ങൾക്ക് പൊരുത്തക്കേടാണ്,
ആരുടെ പൊരുത്തക്കാടാണെന്നറിയില്ല. അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ. അല്ലാ താജുൽ ഉലമാ തങ്ങള് അതേ പാനൂരിലെ പള്ളിയിൽ പോയി അവിടെ ദർസ് നടത്തുകയാണ് ഗണ്ണിയത്ത് ഉസ്താദ്. ഇത് താജുൽ ഉലമാ തങ്ങള് തന്നെ നേരിട്ട് പറയുന്നു. എന്നാൽ ആ ദർസ് നടത്തുന്ന പള്ളിയുടെ പുറത്ത് കാറ് നിൽപ്പിച്ചിട്ട് കമ്മറ്റിക്കാരെ പള്ളിയുടെ ഉള്ളിലേക്ക് അയക്കുകയാണ്. നിങ്ങൾ പോയി ഗണ്ണിയത്ത് ഉസ്താദിനെ വിളിക്കണോ? ആ ഉള്ളാളത്തെ നാട്ടുകാരോട് വയസ്സായ ആൾക്കാരോട് ഇന്ന് പോയി നിങ്ങൾ ചോദിക്കൂ, എന്റെ മുഅ്മിനീങ്ങളെ, ആ നാട്ടുകാര് ബഹുമാനപ്പെട്ട ഗണ്ണിയത്ത് ഉസ്താദിന്റെ അടുത്ത് പോയി. ഗണ്ണിയത്ത് ഉസ്താദ് പറയുന്നു, നിങ്ങൾ എവിടെ നിന്നാണ്? ഞങ്ങൾ ഉള്ളാളത്തിൽ നിന്നാണ്. എവിടെയാണ് ഞങ്ങളെ തങ്ങളും പാപ്പ? എവിടെ തങ്ങള് കാറിലിരിക്കുന്നുണ്ട്, തങ്ങള് നിങ്ങളുടെ അരികിലേക്ക് വരാൻ പാടില്ലല്ലോ, സമസ്തയിൽ നിന്ന് പുറത്താക്കി എന്നല്ലേ പറയുന്നത്? ഇന്നാലില്ല, തങ്ങളെ ഞങ്ങള് സമസ്തയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. തങ്ങള് ഏത് സമസ്തയിലാണോ ആ സമസ്തയിലാണ് ഞാനുള്ളത് എന്ന് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാന്മാർ മുഴുവനും താജുൽ ഉലമാ തങ്ങളുടെ കൂടെയാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടുമ്പോ ഞാൻ കുറച്ച് തിരിയുമെന്ന് തോന്നിയപ്പോ ആ താജുൽ ഉലമാ തങ്ങൾക്ക് തിരിയില്ലെന്ന് പറഞ്ഞ് താജുൽ ഉലമാ തങ്ങളെ താറടിക്കുന്നവരില്ലേ? അല്ലാഹുവേ അവർക്കൊക്കെ ഹിദായത്തിന്റെ വെളിച്ചം നൽകണേ. അല്ലാ അതുകൊണ്ട് അത്തരക്കാരോട് ഞാൻ പറയാനുള്ളത്, ഈ എനക്ക് പറയാനുള്ളത്, അതേ മൻ ആദാലി വലിയൻ, എന്റെ വലിയനോട് ആരെങ്കിലും ശത്രുത പുലർത്തിയാൽ, ഞാൻ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയോട് ആരെങ്കിലും എതിർത്താൽ, ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്, അവനോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് താജുൽ ഉലമാ തങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കണം, അതേ കുത്തുബി ഉസ്താദ് ആരാണെന്ന് മനസ്സിലാക്കണം, കണ്ണിയത്ത് ഉസ്താദ് ആരാണെന്ന് മനസ്സിലാക്കണം, അവരുടെ ഉസ്താദുമാരിൽ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഉസ്താദ് ആരാണെന്ന് മനസ്സിലാക്കണം, ആ ഉസ്താദുമാരിൽ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കണം, അവിടുത്തെ ഉസ്താദുമാരിൽ ഇബ്നു ഹജർ ലൈതമി തങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ പോയാൽ ഇമാം ബുഖാരി റഹ്മഹുമുള്ള അടക്കം, ഇമാമുന ഷാഫി റഹ്മഹുമുള്ള അടക്കം, അങ്ങനെ പോയാൽ അലി ഇബ്നു അബീ താലിബ് തങ്ങൾ അടക്കം, ഈ മഹാന്മാർ മുഴുവനും പാരമ്പര്യമുള്ള അതേ വഹ്ദസിമു ഹബിലില്ലാഹി ജമീആ, അല്ലാഹുവിന്റെ കയറ് കൊണ്ട് നീ മുറുകെ പിടിക്കണമെന്ന് ഖുർആൻ പറഞ്ഞു. ഏതാണ് ഈ കയറ്? എന്റെ മുഅ്മിനീങ്ങളെ, ഞങ്ങളെ വീട്ടിലുള്ള കിണറിന്റെ കയറല്ല, അത് ഖുർആനിന്റെ സാഹിത്യമാണ്. ആ കയറ് കയറ് ഏതാണ്? നഹ്നുല്ലദീന ബായഉ മുഹമ്മദ, ങ്ങളൊക്കെ ഹബീബായ തങ്ങളുടെ കരം പിടിച്ചവരാണ്, തങ്ങളെ കണ്ടവരാണ്, തങ്ങളെ പറക്കത്തെടുത്തവരാണ്, തങ്ങളെ ചുംബിച്ചവരാണ്, തങ്ങളെ കൈപിടിച്ചവരാണ്. അല്ലാഹുവേ ആ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തണേ. അല്ലാ തങ്ങളെ ഞങ്ങൾ കണ്ടില്ല, തങ്ങളെ പഠിപ്പിച്ച അലിമീങ്ങളെ കണ്ടു, അവരുടെ ഉസ്താദുമാരെ അവര് കണ്ടു, അങ്ങനെ ഹബീബായ തങ്ങളിലേക്ക് എത്തുന്നത് വരെ ഒരു സരണിയെ ഞങ്ങളിവിടെ കണ്ടു. ആ കണ്ട മഹാന്മാരാണ് നമ്മുടെ ഉലമാക്കൾ കേട്ടോ. ആ ഒരു പാരമ്പര്യമാണ്. എസ്എസ്എഫിന്റെ യൂണിറ്റ് സമ്മേളനം നടക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ പാരമ്പര്യം ഒരു വഹാബികൾക്കുമില്ല. അല്ലാഹുവേ വഹാബി ശരണ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ. ഞാന് മിഞ്ഞാന്ന് മദീനയിലായി, അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ട വലിയൊരു അറബിയുണ്ട്. അറബിയുടെ വീട്ടിൽ അൽഹംദുലില്ലാഹ് ഹബീബായ തങ്ങളുടെ ആസാറുകളുണ്ട്. തങ്ങളുടെ റൗള ശരീഫിന്റെ മുകളിൽ വിരിച്ച ആ തുണികളൊക്കെ ശേഖരിച്ചു വെക്കുന്ന ഒരു മഹാനാണ് അദ്ദേഹം. പറയാണ്,
പറയാ എന്നെ കണ്ടപ്പം തന്നെ പറയാ ആ റഫ്ത ഷൈഖ് അബൂബക്കർ ഷൈഖ് അബൂബക്കറിനെ അറിയോ? അൽഹംദുലില്ലാ, മദീനയിലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ ഇപ്പോൾ ജീവിക്കുന്ന ഒരു പണ്ഡിതൻ. അദ്ദേഹം കടത്തത്തിലാ. അദ്ദേഹം പറയാണ്, സദീഖി എന്റെ സ്നേഹിതനാണ് ഷൈഖ് അബൂബക്കർ. ആരാണ് പറയുന്നത്? മദീനയിലെ ഒരു വലിയ പണ്ഡിതൻ. എന്നിട്ട് പറയാ, ഞാൻ അപ്പം പറഞ്ഞു, ഞാൻ ഷൈഖ് അബൂബക്കറിന്റെ തിൽമീദാണ്, കുട്ടിയാണ്, അവിടുത്തെ മുത്തഅല്ലിമാണ്. അൽഹംദുലില്ലാ, ഉസ്താദിനെ പറയുമ്പോ കരയുകയാണ്. അദ്ദേഹം പറയാൻ ആരാണറിയോ? ഷൈഖുന കന്തവരും ഉസ്താദ് ആശിഖാണ്. ആര് ആശിഖ്? ആശിഖുർ റസൂൽ, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന ആശിഖാണ് ഷൈഖ് അബൂബക്കർ എന്ന് അദ്ദേഹം പറയുകയാണ്. അല്ലാഹുവേ ദീർഘ ആയുസ് കൊടുക്കണേ അല്ലാ, ഞങ്ങളുടെ ഉസ്താദിന് ദീർഘ ആയുസ് കൊടുക്കണേ അല്ലാ. ഒരുപാട് മഹാന്മാർ മരണപ്പെട്ടു പോയി, നിങ്ങൾ കണ്ടില്ലേ? ചിത്താരി ഹംസ ഉസ്താദ്, അല്ലാ സമസ്ത പിളരുമ്പോൾ ഇറങ്ങി വന്ന മഹാന്മാരിൽ താജുൽ ഉലമയുടെ പിന്നിൽ ധീരതയോടെ നിന്ന മഹാനാണ് ബഹുമാനപ്പെട്ട ഖംസുൽ ഉലമ ചിത്താരി ഉസ്താദ്. എന്ത് ധീരതയാണ്! ഒരാളെ മുമ്പിലും പതനാത്ത ശബ്ദമാണ് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശബ്ദിച്ച മഹാനാണ്, ഒരാളെയും പേടിക്കാത്ത മഹാനാണ്. താജുൽ ഉലമ തങ്ങളുടെ പിന്നിൽ അണിനിരന്ന് വന്നവരാണ്. റബ്ബേ അവിടുത്തെ ദർജ നീ ഏറ്റുകൊടുക്കണേ അല്ലാ. വല്യ വല്യ മഹാന്മാർ മരണപ്പെട്ടു പോകുന്നുണ്ട്. ആ മഹാന്മാരൊക്കെ മരണപ്പെട്ടാൽ ലോകത്തിന്റെ മരണമാണ്. ഒരു പണ്ഡിതന്റെ മരണം ഈ ലോകം മരിക്കുന്നതിന് തുല്യമാണ്. വിവരമുള്ളവരല്ലേ മുഅ്മിനീങ്ങളെ? ഇപ്പോൾ ഞാൻ എന്റെ മകനെ ഒരു ദർസിലേക്ക് അയക്കുകയാണ്. ആ എന്റെ ഉദ്ദേശം എന്താണ്? ഈ മകൻ പഠിച്ചിട്ട് വലിയ എഞ്ചിനീയറായിട്ട് എന്നിട്ടോ എനിക്ക് ദുനിയാവിൽ എന്തെങ്കിലും കിട്ടണമെന്നുള്ള ചിന്തയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുനിയാവ് ചെറിയ ദുനിയാവാണ്, നാറുന്ന ദുനിയാവാണ്. അല്ലാഹ് കോടിക്കണക്കിന് സമ്പാദിച്ച മനുഷ്യൻ ഈ ദുന്യാവിൽ നിന്ന് പോകുമ്പോൾ അവന്റെ സമ്പത്ത് ഇവിടെ ബാക്കി വെച്ചു പോകുകയാണ്. എന്നാൽ നീ മരണപ്പെട്ടു കഴിഞ്ഞാൽ നിനക്കുള്ള സമ്പത്ത് എന്താണ്? നീ പഠിച്ച നാഫിയായ ഇൽമാണ്. ഓ ഉമ്മാവോ പാ, നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളാണ് കേട്ടോ. അൽഹംദുലില്ലാ, ഞാൻ മിഞ്ഞാന്ന് മദീനയിലെത്തിയപ്പോ അവിടുത്തെ KCF പ്രവർത്തകർ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ആ പരിപാടിയിൽ ഒരു SSF പ്രവർത്തകന് വേണ്ടി ആ മയ്യത്ത് നിസ്കരിക്കുകയാണ്. അവിടെ മാത്രമല്ല, അവിടുത്തെ ഹറമിൽ വെച്ച് നിസ്കരിക്കുകയാണ്. എന്റെ ഉമ്മമാരെ, ഒരു KCF ഉമ്മ പ്രവർത്തകന്റെ വാപ്പാക്ക് വേണ്ടി ദ്വാരിക്കുകയാണ്. എവിടെ വെച്ച്? മദീനയിൽ വെച്ച്, ഹബീബായ തങ്ങളുടെ ചാരത്ത് വെച്ച്. അതുകൊണ്ട് നമ്മുടെ മക്കളെ KCF ICF SSF SBS SYS സുന്നത്ത് ജമാഅത്തിന്റെ ഏതെല്ലാം സംഘടനകളുണ്ടോ അതിലെല്ലാം മെമ്പർഷിപ്പ് എടുപ്പിച്ചിട്ട് അതിനു വേണ്ടി പ്രവർത്തിക്കാൻ കൽപ്പിക്കുന്നവരാകണം. ആ പ്രവർത്തനം 5 വഖത്ത് നിസ്കാരം കലാകാതെയുള്ള പ്രവർത്തനമാണ്. ആ നിലക്കുള്ള പ്രവർത്തനം മാത്രമേ SSF പ്രവർത്തകർ കാഴ്ചവെക്കുകയുള്ളൂ. അതേ 5 നേരത്തെ നിസ്കാരം കലാകാതെ പ്രവർത്തകനായി ഈ എന്റെ കുഞ്ഞി മാറിയാലോ? ഞാൻ മരണപ്പെട്ടിട്ട് കബറിലാകുമ്പോ അല്ലാ ഈ ഉമ്മാക്കൊന്ന് പുറത്തു കൊടുക്കണേ അല്ലാ എന്ന് പറയുന്ന ഒരു കുഞ്ഞി മോനായാൽ ഹബീബായ തങ്ങൾ പറയുന്നു, നിന്റെ കബറിലേക്ക്, നിന്റെ ആഖിറത്തിലേക്ക് ഏറ്റവും വലിയ സ്വത്ത് അതാണ് കേട്ടോ. അല്ലാഹുവേ ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ അല്ലാ.
ഇന്ന് കള്ളിന്റെ പിന്നാലെയാണ്, കഞ്ചാവിന്റെ പിന്നാലെയാണ്, വ്യഭിചാരത്തിന്റെ പിന്നാലെയാണ്. ഇന്നാലില്ലാത് ഞാൻ മക്കയിൽ പോയപ്പോൾ എന്റെ റൂമിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്നു. ആ ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് പറയാണ്, തങ്ങളെ എന്റെ രണ്ട് മക്കളും ഞാനും ഈ സൗദി നാട്ടിലാണ്, എന്റെ ഭാര്യ നാട്ടിലേക്ക് പോയി കളഞ്ഞു. അപ്പോൾ ആ ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചു, അല്ലടോ പോകാൻ വലിയ കാരണമുണ്ടാകുമല്ലോ. അപ്പോ പറഞ്ഞു, ഒരു കാരണവുമില്ല, ഞാൻ പേടിപ്പിച്ചപ്പം പറഞ്ഞു, തങ്ങളെ ഞാനൊരു ചെറിയ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്. ഇന്നാലില്ല, എന്താണ് മോനെ നീ ചെയ്ത തെറ്റ്? ഞാൻ പാകിസ്ഥാനിലുമുള്ള ഒരു പെണ്ണുമായി ബന്ധപ്പെട്ടു പോയി. ആ പെണ്ണുമായി എല്ലാ ദിവസവും ഞാൻ കിടപ്പറ പങ്കിടുകയായി. എന്നാൽ വ്യഭിചാരത്തിന്റെ അടിമയായി മാറി. ഇനി മുതൽ ഞാൻ ചെയ്യൂല തങ്ങളെ, ഞാൻ തൗബ ചെയ്തു മടങ്ങി. അങ്ങനെ റൗളാ ഷെരീഫിൽ വന്നിട്ട് അവിടുന്ന് കരഞ്ഞു പറഞ്ഞു, ഇനി ഞാൻ ചെയ്യൂല, എന്റെ ഭാര്യ എനക്ക് കിട്ടണം. അൽഹംദുലില്ലാന്റെ പേരിൽ നീ സ്വലാത്ത് ചൊല്ലിക്കോ. ആ ചെറുപ്പക്കാരൻ ഈ മൂന്ന് ദിവസത്തിന്റെ ഇടയിൽ ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി തൗബ ചെയ്ത് മടങ്ങി. ഇനി ഞാൻ ചെയ്യൂല എന്ന് പ്രതിജ്ഞ എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇന്ന് മുതൽ ഞാൻ കെ സി എഫിന്റെ മെമ്പറാകാം തങ്ങളെ. ആ കെ സി എഫ് എന്ന സംഘടനക്കാരാണ് തങ്ങളെ നിങ്ങളെ മുമ്പിൽ എന്നെ എത്തിച്ചത്. അൽഹംദുലില്ലാ, ഇങ്ങനെ നല്ല നല്ല പ്രവർത്തനം ചെയ്യുന്ന കെ സി എഫിന്റെ പ്രവർത്തകരുണ്ട്, അവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അതുപോലെ എസ് എസ് എഫിന്റെ പ്രവർത്തകരുണ്ട്, എസ് വൈ എസിന്റെ പ്രവർത്തകരുണ്ട്, അവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആ വ്യഭിചാര കള്ളിൽ നിന്ന്, കഞ്ചാവിൽ നിന്ന് ഒരു സമുദായത്തെ നല്ല സമുദായമാക്കി മാറ്റാൻ അൽഹംദുലില്ലാ ഈ സംഘടന കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള കോച്ചിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളുടെ ആ ദൗത്യം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയാണ് കേട്ടോ എസ് എസ് എഫിന്റെ സംഘടന എന്നുള്ളത്. അതിൽ നമ്മുടെ മക്കളെ അണി നിർത്തണം. അല്ലാഹുവേ നീ തൗഫീഖ് ചെയ്യണേ. അല്ലാ ഞാൻ നിർത്തുന്നു, എന്റെ ഹൃദയം മദീനയാകണം, എന്റെ ജീവിതം മദീനയാകണം, എന്റെ ചിന്ത ഹബീബാകണം, എന്റെ എല്ലാം എല്ലാം ഹബീബായതങ്ങളാകണം. ആ നിലക്ക് യുവാക്കളെ ജീവിക്കണേ. നമ്മുടെ കൽബിലെപ്പോഴും ഹബീബായതങ്ങളാകണം. ചോദിക്കട്ടെ എന്റെ കുഞ്ഞിമോന്, ഗൾഫിൽ പോയാൽ എനക്ക് ഫോം വിളിച്ചില്ലെങ്കിലും ഉമ്മാക്കന്തൊരു വിഷമമാണ്. പോകട്ടെ എന്റെ കുഞ്ഞിനെ ഞാനൊരു സ്ഥാപനത്തിൽ ചേർത്താൽ അവിടെ എത്തിയോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഫോം വിളിക്കുകയാണ്. സ്നേഹം കൊണ്ടാണ് എന്റെ ഭാര്യനെ എന്റെ ഭാര്യന്റെ വീട്ടിലേക്ക് അയച്ചാൽ ഭാര്യ വീട്ടിലെത്തിയോ എന്ന് ഞാൻ അന്വേഷിക്കുകയാണ്. കാരണം സ്നേഹമാണ്. എന്റെ ഉമ്മ, ആ ഉമ്മാനെ ഞാൻ വീട്ടിലേക്ക് അയച്ചാൽ ആ വീട്ടിൽ നിന്ന് അന്വേഷിക്കുകയാണ് ഉമ്മാന്റെ സ്ഥിതി വിവരങ്ങൾ. എന്നാൽ ചോദിക്കട്ടെ യുവാക്കളെ, നിങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. ഹബീബായ തങ്ങളാരാണ്? എന്റെ ഉമ്മ, എന്റെ പപ്പ, എന്റെ ഭാര്യ, എന്റെ മക്കളെ, അവർക്ക് വേണ്ടി ഞാൻ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് അവരെ നിരന്തരമായി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ 24 മണിക്കൂറും എന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ഹബീബായ തങ്ങള്, ആ തങ്ങളെ ഇന്ന് സുബ്ഹി നിസ്കരിച്ചിട്ട് ഞാൻ എത്ര വട്ടം സലാം പറഞ്ഞു, ആ തങ്ങൾക്ക് എത്ര വട്ടം സലാത്ത് ചൊല്ലി, ആ തങ്ങളുടെ പേരിൽ ഞാൻ എത്ര വട്ടം സലാത്ത് ചൊല്ലി, ആ തങ്ങളെ ഞാൻ എത്ര വട്ടം വിളിച്ചു, ആ തങ്ങളെ
വിളിക്കണ്ടേ ഉമ്മമാരെ, ആ തങ്ങളെ വിളിക്കണ്ടേ യുവാക്കളെ, എസ് എസ് എഫിന്റെ പ്രവർത്തകരെ, കൽപ്പിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നുള്ള ഒരു വിളിയല്ലേ വരേണ്ടത്, സ്നേഹത്തോടു കൂടിയുള്ള വിളിയല്ലേ വരേണ്ടത്. നിങ്ങൾക്കറിയില്ലേ ഹബീബായ തങ്ങളെ മദീനയിൽ ജന്നത്തുൽ ബഖിയിൽ നടക്കുകയാ, ആ ജന്നത്തുൽ ബഖിയിലുള്ള അസ്ഹാബികൾക്ക് മുഴുവനും സലാം പറയുന്നു. അപ്പോഴാണ് ഒരു ഖബറിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നത്, അൽ അമാൻ അൽ അമാൻ അൽ അമാൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളെ ഒന്ന് രക്ഷിക്കണേ നബിയേ, ഒന്ന് ഏറ്റെടുക്കണേ നബിയേ. അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളങ്ങ് ആ ഖബറിലേക്ക് നോക്കുമ്പോ അതൊരു ചെറുപ്പക്കാരന്റെ ഖബറാണ്. അതാരുടെ ഖബറാണെന്നറിയില്ല, ഏത് കുടുംബത്തിന്റെ ഖബറാണെന്നറിയില്ല. അതിനൊരു സൂത്രം ബഹുമാനപ്പെട്ട ഹബീബായ തങ്ങൾ പറഞ്ഞു. സൽമാനുൽ ഫാരിസി തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, മദീന നിവാസികളെ ഒന്നടങ്കം വിളിക്കണോ, എന്നിട്ട് പറയണം ഓരോരുത്തരുടെ ഖബറുകൾ പോയി സിയാറത്ത് ചെയ്യാൻ. റബ്ബേ ആ ജന്നത്തുൽ ബഖിയ കാണാൻ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. അവിടെ ആര് കിടക്കുന്നുണ്ട്? ഹലീമത്തു സദിയ, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾക്ക് മുല കൊടുത്ത ഉമ്മ, അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളെ സ്നേഹിച്ച ഉമ്മ ജന്നത്തുൽ ബഖിയയിൽ കിടക്കുന്നു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ ജന്നത്തുൽ ബഖിയയിൽ കിടക്കുന്നു, ഫാത്തിമ ഉമ്മ ജന്നത്തുൽ ബഖിയയിൽ കിടക്കുന്നു, ഇബ്രാഹിം എന്ന കുഞ്ഞിമോൻ ജന്നത്തുൽ ബഖിയയിൽ കിടക്കുന്നു. അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ ആയിഷ ഉമ്മയടക്കമുള്ള ഉമ്മമാർ ഭാര്യമാർ അവിടെ കിടക്കുന്നു. ആ ജന്നത്തുൽ ബഖിയയിൽ ഈ ചെറുപ്പക്കാരൻ അല്ലമാ ഒന്ന് രക്ഷിക്കണേ നബിയേ. ഞാൻ കാണാത്തത് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ കാണുമല്ലോ. ആ മദീനക്കാര് മുഴുവനും അവരവരുടെ ഖബർസ്ഥാനിൽ പോയി ഖബറങ്ങൾ പോയി ദുആ ചെയ്യുമ്പോൾ അതാ ഈ ശബ്ദം കേട്ട ഖബറിന്റെ ഭാഗത്തേക്ക് ഒരാളും പോകുന്നില്ല. അപ്പോഴാണ് വാർദ്ധക്യമുള്ള വയസ്സായ ഒരു ഉമ്മ വരുന്നു, മല്ല മല്ലനെ നടന്നിട്ട് ആ ഖബറിന്റെ ചാരത്തെത്തി, എന്നിട്ട് എന്റെ കുഞ്ഞിമോരോട് സലാം പറയുന്നത്, ഹബീബായ തങ്ങൾ കേട്ടുവോ ഉമ്മ, ഈ കുഞ്ഞിമോനാരാണ് ഉമ്മ, ഈ ഖബറാരുടേതാണ്? അതെന്റെ മകന്റെ ഖബറാണ് നബിയേ, ആ ഖബറിൽ കിടക്കുന്നത് എന്റെ മകനാണ് നബിയേ. എന്തുകൊണ്ടാണ് ഉമ്മ ആ ചെറുപ്പക്കാരന്റെ മുമ്പാകത്ത് തീയാണ്, വലതുഭാഗത്ത് തീയാണ്, ഇടതുഭാഗത്ത് നരകത്തിൽ നിന്നുള്ള അദാബുകളെ കൊണ്ടുള്ള വലിയ പ്രയാസത്തിലാണ് നിങ്ങളുടെ കുഞ്ഞുമോൻ? എന്താണ് കാരണം ഉമ്മ? ഉമ്മാനോട് വല്ല അദബുകേടും കാട്ടിയിട്ടുണ്ടോ? യാ റസൂലല്ലാ, എന്റെ കുഞ്ഞുമോൻ ഒരു ദിവസം കള്ളുകുടിച്ചിട്ട് വന്നിട്ട് എന്റെ കർണത്തടിച്ചിട്ടുണ്ട്, എന്റെ മുഖത്തടിച്ചിട്ടുണ്ട് നബിയേ. ഞാനെല്ലാം പൊരുത്തപ്പെട്ടു കൊടുത്തിട്ടുണ്ട്, എന്റെ മുഖത്തടിച്ചത് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കൂല നബിയേ. അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളുടെ സ്നേഹം കണ്ടോ? ഓ യുവാക്കളെ, എന്റെ ഉമ്മത്തിയിൽപ്പെട്ട ഒരു മനുഷ്യൻ പോലും നരകത്തിൽ കടക്കാൻ പാടില്ല. ആ ഉമ്മാനേക്കാളും സ്നേഹം ഉമ്മാനെ വിളിച്ചിട്ട് പറയുന്നു, ഉമ്മ ഒന്ന് ഖബറിന്റെ ചാരത്ത് വരൂ, ആ നിങ്ങളുടെ കുഞ്ഞുമോന്റെ സംസാരം ഒന്ന് കേൾപ്പിക്കാനാണ്. അല്ലാ ആ അദാബെടുക്കുന്ന അവസരം ആ ശബ്ദമൊന്ന് കേൾപ്പിച്ചപ്പോൾ ആ ഉമ്മ ബോധം കെട്ട് വീണുപോയി. ആ ഉമ്മ പറയുന്നു, ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു നബിയേ. അപ്പോഴാണ് ഖബറിൽ നിന്നൊരു ശബ്ദം വരുന്നത്, ജസാകല്ലാഹു ഖൈറൽ ജസാ യാ റസൂലല്ലാഹ്, തങ്ങൾക്ക് അല്ലാഹു വലിയ പ്രതിഫലം തരട്ടെ നബിയേ.
ഒരു പ്രതിഫലം കിട്ടാൻ വേണ്ടിയല്ല, പക്ഷേ ഹബീബായ തങ്ങളെന്താണ് ഈ ലോകത്തിന് മുഴുവനും കാരുണ്യമാണ്. ഒരു ഉമ്മയേക്കാൾ സ്നേഹം ഒരു ഉമ്മത്തിയോട് ഹബീബായ തങ്ങൾക്കാണ്. അതുകൊണ്ടാണ് എന്ത ഉമ്മോ അമ്മ പോ മാറൈന ഫീമാ മിസ്ല ഹുസ്നിക കതുയാ സയ്യിദി ഖൈറൻ നബി യാ റസൂലല്ലാ. ഒരുപാട് മാസക്കാലം വാറ്റിലിട്ടിട്ട് നൊന്ത് പറ്റ ഉമ്മ, ആ ഉമ്മാക്ക് കുഞ്ഞിമോനോടൊന്നൊരു സ്നേഹമാണ്. എന്നാൽ ആ സ്നേഹം പരിമിതമായ സ്നേഹമാണ്. എന്നാൽ തങ്ങളും ഉമ്മയാണോ ഉമ്മാക്ക് വലിയ സ്നേഹമാണ്, തങ്ങൾ വാപ്പയാണോ വാപ്പാക്ക് വലിയ സ്നേഹമാണ്. ആ രണ്ട് വ്യക്തിത്വങ്ങളേക്കാൾ ആ ഉമ്മയിൽ കാണാത്ത നല്ല ഗുണമുണ്ടല്ലോ നബിയേ, തങ്ങളിലുണ്ടല്ലോ നബിയേ. യാ സയ്യിദി ഖൈറൻ നബി, അതേ സൃഷ്ടികളിൽ ഹൈറായ നേതാവായ നബിയേ, അതേ ഉമ്മാകും വാപ്പാകുമില്ലാത്ത സ്നേഹം ഈ ഉമ്മയോട് സ്വന്തം മകനയ്ക്ക് വേണ്ടി താണുകേട് പറഞ്ഞുകൊണ്ട് ആ മകനെ രക്ഷപ്പെടുത്തിയ നേതാവ്. കള്ളുകുടിച്ചതിന്റെ പേരിൽ, അതേ ഉമ്മയടിച്ചതിന്റെ പേരിൽ കബറിൽ ശിക്ഷിക്കപ്പെടുമ്പോ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഹബീബായ തങ്ങളാണെങ്കിൽ എന്റെ ഉമ്മമാരെ എന്റെ യുവാക്കളെ, നമ്മുടെ ജീവിതം ഹബീബായ തങ്ങളാകണം, നമ്മുടെ ചിന്ത മുഴുവനും ഹബീബായ തങ്ങളാകണം. ആ തങ്ങളോടുള്ള സലാത്തു അത് അധികരിപ്പിക്കണം, സലാം ധാരാളം പറയണം. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് ചെയ്യണേ. അല്ലാ ഞാൻ മരണപ്പെടുമ്പോൾ ഹബീബായ തങ്ങളെ ഒന്ന് കാണണ്ടേ, കണ്ടിട്ടില്ല ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് പ്രകാശിക്കുന്ന മുഖം കണ്ടിട്ട് മരിക്കാൻ. റബ്ബേ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് ചെയ്യണേ. അല്ലാ താജുൽ ഉലമാ തങ്ങൾ മരണപ്പെട്ടതെങ്ങനെ ഹബീബായ തങ്ങളുടെ ബുറൂദാ ചൊല്ലിയിട്ട് കൽപ്പിൽ അങ്ങലങ്ങിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് മരിച്ചില്ലേ? മരണപ്പെട്ടപ്പോ ചില പത്രങ്ങളൊക്കെ എഴുതി മുഖം കാട്ടിച്ചില്ല. എന്തൊരു ചിരിയാണ്, എന്തൊരു സുഗന്ധമാണ് മരണപ്പെടുമ്പോൾ. മരണപ്പെട്ടതിന് ശേഷം ആ കഫൻ ചെയ്യുന്ന ചടങ്ങിൽ ഞാനും കൂടി പങ്കെടുത്തിരുന്നു. അവിടുത്തെ മുഖത്തിന് എന്തൊരു ഭംഗിയാണ്, പുഞ്ചിരിച്ചുകൊണ്ടാണ് മരിച്ചത്, പൊട്ടിച്ചിരിച്ചതുപോലെയാണ് മരണപ്പെട്ടത്. അത് താജുൽ ഉലമാ തങ്ങളുടെ അവസ്ഥയാണെങ്കിൽ ഇന്നലെ ചിത്താരി ഉസ്താദ് മരണപ്പെട്ടു, അവരൊക്കെ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചവരാണെങ്കിൽ എന്റെ SSF പ്രവർത്തകരെ, SYS പ്രവർത്തകരെ, ദുന്യാവാകുന്ന ഈ ദുന്യാവിന് കാശുണ്ടാകുമ്പോ എന്റെ പിന്നാലെ ജനങ്ങളുണ്ടാകൂ, എനക്ക് ആരോഗ്യമുണ്ടാകുമ്പോ എന്റെ പിന്നാലെ ജനങ്ങളുണ്ടാകൂ, എനക്ക് നല്ല സമ്പത്തുണ്ടാകുമ്പോ പിന്നാലെ ജനങ്ങളുണ്ടാകൂ. മോനെ നിനക്കൊരു രോഗം ബാധിച്ചിട്ട് നീ ഒന്ന് കിടന്നു പോയാൽ, നിനക്കാരോഗ്യമില്ലാതെയായി പോയാൽ, നിനക്ക് സമ്പത്ത് കുറഞ്ഞു പോയാൽ നിന്റെ പിന്നാലെ ജനങ്ങളുണ്ടാകൂല. അങ്ങനെ നിന്റെ പിന്നാലെ ജനങ്ങളുണ്ടാകണോ, നിനക്ക് പിന്നാലെ സ്വലാത്ത് ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ ഉണ്ടാകണോ, നിനക്ക് ഖുർആൻ ഓതുന്ന മക്കളുണ്ടാകണോ. SSF എന്ന സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് ആ നീ പ്രവർത്തിച്ചോ, നിന്റെ പിന്നാലെ ജനങ്ങളുണ്ടാകൂ, നിനക്ക് ഖുർആൻ ഓതാൻ ആളുകൾ ഉണ്ടാകൂ, നിനക്ക് ദുആ ചെയ്യാൻ ആലിമീങ്ങൾ ഉണ്ടാകൂ, നിന്റെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മഹാന്മാരുണ്ടാകൂ. അല്ലാഹുവേ ആ നിനക്ക് നീ ഞങ്ങളാക്കി തരണേ. അല്ലാ നിങ്ങളൊന്ന് അടുത്ത് വന്ന് നിൽക്കണം, നിങ്ങളെ വിളിക്കാൻ ഞാൻ ഒരു അർഹതയുമില്ല.
ലോകത്തിന്റെ തറപാടാകുന്ന ഇന്നല്ലീമാനലയ ഇരിദുനൽ മദീന കമ തരിദുൽ ഹയ്യത ഇല ജുഹരിഹാ ഈമാനുള്ളവന്റെ ഈമാൻ മുഴുവനും മടങ്ങുന്നത് അത് മദീനയിലേക്കാണ് മദീനയോട് സലാം പറയലെങ്കരെ ഹബീബായ തങ്ങളെ വിട പറയലെങ്കരെ മദീന എന്ന നാട്ടിൽ പോകാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ റൗള ഷരീഫിന്റെ മുറ്റത്തെത്തിക്കണേ അല്ലാ തങ്ങളെ ഞങ്ങളെ കൺകുളിർക്ക് കാണിച്ചു തരണേ അല്ലാ അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളായി ഞങ്ങളെ എസ് എസ് എഫിന്റെ യൂണിറ്റ് സമ്മേളനമാക്കി തരണേ അല്ലാ നിങ്ങൾക്കറിയോ ഹബീബായ തങ്ങളോട് കൂടെ യുദ്ധം ചെയ്ത യുവാവായ മനുഷ്യൻ ചെറുപ്പക്കാരനായ മനുഷ്യൻ ആ മഹാ ജനാബത്തോടുകൂടി യുവത്വത്തിന്റെ പ്രസരിപ്പിൽ മരണപ്പെട്ടു പോയി എങ്കിൽ ഹംസത്തുൽ ഖറാർ രണാങ്കണത്തിൽ അവിടുത്തെ കുടൽമാല പുറത്തേക്ക് വന്ന് മരണപ്പെട്ടു എങ്കിൽ ഈ ഒരു 50 കൊല്ലത്തിനപ്പുറം അതേ മക്ക മദീന എന്ന നാട്ടിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ അതേ ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാർവിന്റെ ആ മക്ബറയുണ്ടല്ലോ ഒന്ന് നീങ്ങിപ്പോയി നീങ്ങിപ്പോയപ്പോൾ ഈ 50 കൊല്ലത്തിനപ്പുറമാണ് എന്നോട് പറഞ്ഞത് അതിന് സാക്ഷി നിന്ന അറബിയാണ് എന്നോട് പറഞ്ഞത് കുഞ്ചിലത്തിലുള്ള ഒരു സാദുലി ഫൈദി ഉസ്താദുണ്ട് 45 കൊല്ലത്തോളം മദീനയിലാണ് ആ മനുഷ്യൻ മിഞ്ഞാൻ എന്നോട് പറയുന്നു ഒരു 40 കൊല്ലം മുമ്പ് ബഹുമാനപ്പെട്ട ഹംസത്തുൽ ഖറാർവിന്റെ മക്ബറ വലിയ മഴ വന്നപ്പോലൊന്ന് നീങ്ങിപ്പോയി അങ്ങനെ അവിടുത്തെ ജനങ്ങൾ പോയി ഹംസത്തുൽ ഖറാർ തങ്ങളുടെ കബറിലേക്ക് ഇറങ്ങി എങ്ങനെയാണ് ഹംസത്തുൽ ഖറാർ തങ്ങൾ കടക്കുന്നത് വഹ്ഷിയുടെ ചട്ടുളി കൊണ്ട് അവിടുത്തെ നെഞ്ചി പിളർന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കുടൽമാല പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ഹംസത്തുൽ ഖറാർ രക്തം അങ്ങ് കയ്യോട്ടങ്ങോട്ട് കഫമ്പുടയിലേക്ക് കൈയിട്ടപ്പോൾ രക്തം കയ്യിലായി പോയി ആയിരക്കണക്കിന് കൊല്ലം കടക്കുകയാണ് അള്ളാന്റെ മാർഗത്തിൽ മരണപ്പെട്ട അതേ സുഹദാക്കളെ കുറിച്ച് നിങ്ങൾ മരിച്ചു എന്ന് കരുതണ്ട കേട്ടോ നിങ്ങൾ ആ നിലക്ക് വിചാരണ പോലും വേണ്ട അന്ന് പറയുകയാണ് അറബി പറയുകയാണ് ഹംസത്തുൽ ഖറാർ തങ്ങളുടെ ശരീരം ഒന്ന് എടുക്കുമ്പോഴേക്ക് രക്തം പുരണ്ടു പോയി ആ രക്തം മദീന മുഴുവനും സുഗന്ധമാണ് കസ്തൂരിയേക്കാൾ വാസനയാണ് അവിടുത്തെ പറക്കുത്തുകൊണ്ട് നീ ഞങ്ങളെ നന്നാക്കണേ അല്ല അവരുടെ കരള് ഇസ്ലാമിന് കൊടുത്തു ഇവരെ പോലുള്ള മഹാന്മാർ അവരുടെ അവയവങ്ങളെ മുഴുവനും ഇസ്ലാമിന് കൊടുത്തു എനിക്ക് കൊടുക്കാനുള്ളതെന്താണ് തങ്ങളുടെ യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്ത് അല്ലാ പാതിരാ സമയത്ത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് വരുമ്പോ നോട്ടീസ് ഒട്ടിച്ച ചെറിയ എളിയ പ്രവർത്തകനാണ് താജുൽ ഉലമ തങ്ങളെ നാട്ടിൽ വരുമ്പോ ഒരു നോട്ടീസ് ഒട്ടിച്ച മനുഷ്യനാണ് ഞങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണ് ഞങ്ങൾ തെമ്മാടികളാണ് പക്ഷേ മഹാന്മാരല്ലെങ്കിലും മഹാന്മാരെ സ്നേഹിക്കുന്നവരാണ് അനുഗ്രഹിക്കണേ അല്ലാ പ്രവർത്തകർ ഏതെല്ലാ നാട്ടുകളിൽ മരണപ്പെട്ടു പോയോ ഈ അടുത്ത് മരണപ്പെട്ടു പോയ ഒരുപാട് ചെറുപ്പക്കാരുണ്ട് അവർക്കൊക്കെ നിന്റെ മഹനീയമായ സ്വർഗം നൽകണേ അല്ലാ അത് ചോദിക്കാൻ ഞങ്ങൾ അർഹരല്ലെങ്കിലും നീ ഞങ്ങൾക്ക് മബ്ബുദുന്ന് സ്വർഗം തരണേ അല്ലാ
എന്റെ കരളിന്റെ കഷ്ടങ്ങളായ മുഅ്മിനീങ്ങളെ ആ യസ്സുസ്ഫിനു വേണ്ടി പ്രവർത്തിച്ചോളൂ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ മലവെള്ളം പോലെ പോയി പോകുമെന്ന് വിചാരിക്കുന്നു. തങ്ങളുടെ ഇൽമു മല പോലുള്ള ഇൽമാണ്. ഞാൻ മക്കയിൽ പോയപ്പോ ജമലുല്ലയിൽ തങ്ങളെ വീട്ടിൽ പോയി. അവിടുന്ന് അവരൊക്കെ അന്വേഷിക്കുന്നത് ഷൈഖത്തുർ റഹ്മാൻ. അവിടുന്ന് പറയാണ് അല്ലാഹു മറുക്കത്. അവരുടെ പേരിൽ ഫാത്തിയോദാണ്. മദീനത്ത് മൗലിദ് ഓതുമ്പോ തങ്ങളുടെ പേരിൽ മക്കയിൽ ജമലുല്ലയിൽ തങ്ങളുടെ വീട്ടിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച പങ്കെടുത്തിട്ടുണ്ട്. അവിടെ മൗലിദോദി താജുലുല്ലാ തങ്ങളുടെ പേരിൽ ഫാത്തിഹോദി. ഞാൻ ചോദിക്കട്ടെ, അവരൊക്കെ ആലിമീങ്ങളാണ്, ആരിഫീങ്ങളാണ്, അവർ ഉള്ള് കണ്ട മഹാന്മാരാണ്. നമ്മളെ പോലെ പുറത്ത് ഡ്രസ് ഇട്ടിട്ട് തലപ്പാവ് തിരിച്ച് നടക്കല്ല. അവർ കൽപറഞ്ഞ മഹാന്മാരാണ്. അല്ലാഹു നോക്കുന്നത് നിന്റെ കൽബ് എങ്ങനെ ഇല്ലേ, അത് നോക്കും അല്ലാഹു. നമ്മളെ കൽബ് നന്നാക്കട്ടെ. കൽബ് നന്നാകാൻ ഏറ്റവും നല്ല മരുന്ന് അത് സ്വലാത്താണ് റബ്ബേ. ഹബീബായ തങ്ങളെ കാട്ടിക്കണേ അല്ലാഹ്. നിങ്ങൾക്കറിയോ സ്വലാത്തിന്റെ മഹത്വം എത്രയാണ്. ഞാൻ നിർത്തുന്നു. ഒരറബിയുടെ വീട്ടിൽ പോയി അദ്ദേഹത്തിന് ഞാൻ കഴിഞ്ഞ കൊല്ലം പോയപ്പോ ബ്ലഡില് ക്യാൻസർ ആയിരുന്നു. ഞാൻ പറഞ്ഞു റൗളാ ഷരീഫിൽ ഇരുന്നിട്ട് സ്വലാത്ത് ചൊല്ലണം. നിങ്ങള് മദീനക്കാരല്ലേ, ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലി ഞാൻ എന്നെ സ്വീകരിച്ചു ആ വീട്ടില്. ആർക്കെങ്കിലും വഹാബികൾക്ക് ധൈര്യമുണ്ടെങ്കിൽ തെളിവിന് വേണ്ടെങ്കിൽ പിസ എടുത്താൽ ഞാൻ മദീനയിലേക്ക് വരാം. അദ്ദേഹം പറയാണ് തങ്ങളെ, ഞാന് മദീനത്തുള്ള ആളാണ്, പക്ഷേ എന്റെ നേതാവിനെ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ എനക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ റൗളയിൽ ഇരുന്നിട്ട് സ്വലാത്തങ്ങ് ചൊല്ലിയപ്പോൾ എന്റെ ബ്ലഡിലുള്ള ക്യാൻസർ മാറിപ്പോയി. ഇത് ഞാൻ പടായി പറയുകയല്ല. കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി. എന്റെ മുഅ്മിനീങ്ങളെ, സ്വലാത്ത് ഹബീബായ തങ്ങളെ പേരിലാണ്. ആ സ്വലാത്ത് ലോകത്തിന് മുഴുവനും മാതൃകയാണ്, ലോകത്തിന് മുഴുവനും കാരുണ്യമാണ്. അടുത്ത മാസം വരുന്നു സ്വലാത്ത് ചൊല്ലുന്ന മാസം. എല്ലാ യസ്സസഫിന്റെ പ്രവർത്തകരും ഈ റബിയുല്ല പോലെ വരുമ്പോ ഒരു കോടിയെങ്കിലും സ്വലാത്ത് ചൊല്ലിയിട്ട് തീർക്കണം. ഞങ്ങൾ ചൊല്ലുന്നുണ്ട്, അള്ള ചൊല്ലുന്നുണ്ട്, മലക്കുകൾ ചൊല്ലുന്നുണ്ട്, വയല് പറയുന്നുണ്ട്. പറയുന്ന തങ്ങൾ ചൊല്ലുന്നുണ്ടോ? പറയുന്ന ഉസ്താദ് ചൊല്ലുന്നുണ്ടോ? കില്ലൂറിലെ തങ്ങൾ തെമ്മാടിയാണ് കേട്ടോ. കില്ലൂറിലെ തങ്ങള് അതേ കൽപ്പുശുദ്ധി ഇല്ലാത്ത ആളാണ് കേട്ടോ. പക്ഷേ ഹബീബായ തങ്ങളെ മദീനയിലെത്തിയിട്ട് തിരിച്ചു വരാ ഒരാൾക്കും മനസ്സ് വരൂലല്ലോ. തറവാടല്ലേ, അവിടത്തെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാൻ പറയാൻ ഞാൻ അർഹതയില്ല. എങ്കിലും ഞാൻ പറയട്ടെ, അൽഹംദുലില്ലാ, ഈ വരുന്ന റബിയുള്ള പലി മാസത്തിൽ ഞാനും എന്റെ കുടുംബവും കൂടിയിട്ട് ഒരു 10 ലക്ഷം സ്വലാത്ത് ചൊല്ലുമെന്ന് ഈ മജ്ലിസിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ നാളാഹറത്തിലെത്തിയിട്ട് ഞാൻ ചൊല്ലിയില്ലെങ്കിലും എന്റെ കുടുംബം ചൊല്ലിയില്ലെങ്കിലും ഈ ചൊല്ലിപ്പിച്ചതിന്റെ പറക്കത്ത് കൊണ്ട് ഞാൻ രക്ഷപ്പെടുമല്ലോ. അതുകൊണ്ട് ഇൻഷാ അല്ലാ അടുത്ത ഈ മാസം കഴിയുന്നതിന് മുമ്പ് ഞാനൊരു 10 ലക്ഷം എന്റെ 10 മക്കളും കൂടിയിട്ട് എന്റെ ഭാര്യയും കൂടിയിട്ട് കുടുംബവും കൂടിയിട്ട് സ്വലാത്ത് ചൊല്ലു. അതാണ് എസ് എസ് എഫിന്റെ ജോലി. ആരാണ് ഈ സദസ്സിലുള്ളത്? റബ്ബേ നീ കബൂലാക്കണേ അല്ലോ. ഹബീബായ തങ്ങളെ കാട്ടിക്കണേ അല്ലോ. ആരാണുള്ളത്? ഇൻഷാ അല്ലാ ഹബീബായ തങ്ങളെ കാണണമെന്ന ഉദ്ദേശത്തോടുകൂടി ഈ റബിയുള്ള ഒരു 10 ലക്ഷം ഞാനും എന്റെ കുടുംബവും സ്വലാത്ത് ചൊല്ലും. ഇനി തങ്ങൾ സ്വലാത്ത് പിരിച്ചു പോയി എന്ന് പറയണ്ട. കഴിഞ്ഞ കൊല്ലം അങ്ങനെ ഒരു ചില ആരോപണം ഉണ്ടായിട്ടുണ്ട്. ഇവിടെയല്ല, തങ്ങൾ സ്വലാത്ത് പിരിച്ചിട്ട് പോയി. ചൊല്ലണം, ഖുർആൻ പറഞ്ഞതല്ലേ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആരാണ് ഒരു 10 ലക്ഷം സ്വലാത്ത് ഞാൻ ചൊല്ലുമെന്ന് ഈ സദസ്സിൽ ഞാനും എന്റെ കുടുംബവും കൂടി ചൊല്ലുമെന്ന് പറയാൻ ധൈര്യമുള്ള ആൾ ആരെങ്കിലും ഉണ്ടോ? ഹിറ സൈറ്റിൽ വന്നതിന് മുതലായി അല്ലാഹുവേ തൗഫീഖ് ചെയ്യണേ അല്ലാ, ഞങ്ങളെ സ്വലാത്തിന്റെ ആളാക്കണേ അല്ലാ, ഹബീബായ തങ്ങളെ ആളാക്കണേ അല്ലാ. ഹീബത്തോ നമീമത്തോ പറയുന്നവരല്ലോ ഞങ്ങളെ, നീ നന്നാക്കി തരണേ അല്ലാ. ആരാണ്?
ഒരു 1,000,000 സലാത്ത് ഞാനും എൻ്റെ കുടുംബവും ഒരു യസ്സുഫിന്റെ പ്രവർത്തകൻ കൈയുയർത്തി നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, ഹബീബായ തങ്ങളെ കാട്ടിച്ചു കൊടുക്കണേ അല്ലാ, ധാരാളം പ്രാവശ്യം നീ കാട്ടിച്ചു കൊടുക്കണേ അല്ലാ, ആ കുടുംബത്തിന് നീ സന്തോഷം നൽകണേ അല്ലാ. കൽബിന്റെ ഉള്ളിൽ ഹബീബായ തങ്ങൾ മാത്രം ആ നിലക്കാകുമ്പോ നമ്മുടെ കണ്ണിലൂടെ മുത്തായ തങ്ങളുടെ പ്രകാശിക്കുന്ന ഭൂമുഖം വരൂ. അല്ലാഹുവേ ഞങ്ങൾക്ക് കാണാൻ ഭാഗ്യം തരണേ അല്ലാ, എന്തൊരു പ്രകാശമാണ്. തങ്ങൾക്ക് വേണ്ടതൊക്കെ തങ്ങൾക്ക് അല്ലാഹു തന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്റെ ഉമ്മത്തിയിൽ നിന്ന് ഒരാളും നരകത്തിൽ കിടക്കാൻ പാടില്ല അല്ലാ എന്ന് തങ്ങളെ നിർബന്ധമാണ്. അതുകൊണ്ട് ചൊല്ലോ, എന്നെ അറിയുന്ന മനുഷ്യനാരാണ്, ഞാനുമായി ബന്ധമുള്ള മനുഷ്യനാരാണ്, കൂടുതൽ സലാത്തുമായി ബന്ധപ്പെടുന്ന ആളാണ് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, ആരാണുള്ളത്? രണ്ടാമത്തെ മനുഷ്യൻ, റബ്ബേ മൂന്ന് പേരെടുത്തു നീ കബൂലാക്കണേ അല്ലാ, നാല് പേര് അൽഹംദുലില്ലാ 40,00,000 സലാത്ത്. യൂണിറ്റ് സമ്മേളനത്തിൽ വന്നിട്ട് ഹബീബായ തങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കേ ഒരു 40,00,000 സലാത്താണ്. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, ദേശങ്ങളൊക്കെ ഹാസിലാക്കണേ അല്ലാ. ഇനി ആരാണ് സലാത്ത് ചൊല്ലുന്നവർ? റബ്ബേ ഏറ്റെടുക്കണേ അല്ലാ, രണ്ട് മൂന്ന് ചെറുപ്പക്കാരേറ്റു നീ സ്വീകരിക്കണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, ഹബീബായ തങ്ങളെ കാട്ടിക്കണേ അല്ലാ, തങ്ങളെ കണ്ടാലോ ധാരാളം പ്രാവശ്യം ആ പുന്നാര പൂമുഖത്തെ കാട്ടിക്കണേ അല്ലോ, തങ്ങളെ കണ്ടാലോ ഒരു ഹറാമ് കാണാനോ വേറൊരു അന്യപണിന് വിളിക്കാനോ മനസ്സിന് തോന്നൂല കേട്ടോ. അഹുവേ ഞങ്ങൾക്ക് ആ മുത്തായ തങ്ങളെ കാട്ടിക്കണേ അല്ലോ. മാലിക് ഇമാം തങ്ങൾ കണ്ട് എല്ലാ ദിവസവും ദർസ് ചൊല്ലിക്കൊടുക്കുമ്പോ സംശയം തീർക്കുന്നത് ഞാൻ രാത്രി സ്വപ്നത്തിലാടുന്ന മഹാനവറുകൾ ചില സമയങ്ങളിൽ പറഞ്ഞു, ഞാൻ ഒരു ദിവസവും കാണാതെ മദീനത്തെ പള്ളിയിൽ ഉറങ്ങിയിട്ടില്ല, ഞങ്ങൾ എത്ര പ്രാവശ്യം കണ്ടു, ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടു, അതിനുള്ള പണിയെടുക്കണേ എസ് എസ് എഫിന്റെ പ്രവർത്തകരെ. യൂണിറ്റ് സമ്മേളനം കഴിഞ്ഞിട്ട് സ്വബിഹികളാക്കിയിട്ട് സലാത്ത് ചെല്ലാത്തവരായിക്കൂടാ, അല്ലാഹു നമ്മളെ കാക്കട്ടെ ഇൻഷാ അല്ലാ. ഇവിടെ 8 പേർ ഏറ്റു 80,00,000 സലാത്തായി, ഇനി ആരാണ് ഒരു 2 പേരെങ്കിലും 1,00,000 സലാത്ത്? ഇൻഷാ അല്ലാ 10,00,000 സലാത്ത് ഈ മനുഷ്യനും കുടുംബവും ചെല്ലാമെന്നേറ്റു, നീ കബൂലാക്കണേ അല്ലാ. ഇനി ആരാണ് ഒരു 10,00,000 സലാത്ത് ചെല്ലാൻ പറ്റിയ യസ്സുഫിന്റെ പ്രവർത്തകർ? റബ്ബേ നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങൾ ചൊല്ലുന്ന സലാത്ത് ഹബീബായ തങ്ങളെ ചാരത്തെത്തിച്ചിട്ട് റബ്ബേ ഞങ്ങളെ കൽപ്പൊക്കെ നന്നാക്കണേ അല്ലാ. നിങ്ങൾക്ക് അറിയോ അല്ലാ സലാത്ത് ചൊല്ലുന്നുണ്ട് എന്ന് ഖുർആനിൽ പറഞ്ഞല്ലോ, മലക്കുകൾ സലാത്ത് ചൊല്ലുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അല്ലാ പറയാണ് നിങ്ങൾ ചൊല്ലുന്ന സലാത്ത് മലക്കുകളെ നിങ്ങളുടെ സ്ഥാനം കൂടാനാണ്. അതേ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടം ഹബീബായ തങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലാനാണ്. അതുകൊണ്ട് അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ള മനുഷ്യ നിങ്ങൾ സലാത്ത് ചൊല്ലുന്നത് എന്തിനാണ്? തങ്ങൾക്ക് സ്ഥാനം കൂടാനല്ല, നിങ്ങൾക്ക് സ്ഥാനം കൂടാനാണ്. അല്ലാഹുവേ ആ മുത്തിന്റെ പേരിൽ സലാത്ത് അധികരിപ്പിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. അടുത്ത വെള്ളിയാഴ്ച രാവാണ് 1-ാം തീയതിയാണ് നമ്മുടെ കില്ലൂരിലെ സലാത്ത്. എല്ലാ ദിവസവും ഒരു 100 സലാത്ത് ചൊല്ലുമെന്ന് ഞാൻ മുന്നേ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ ഹിറ എന്ന നാട്ടിൽ വന്നപ്പോ ഇന്ന് ഞാൻ ചൊല്ലും എന്ന് പറയുന്ന ആളാരാ? എല്ലാ ദിവസവും സല്ലല്ലാഹു അലൈഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഈ സലാത്ത് ചൊല്ലിയാൽ തങ്ങളും സയ്യിദ് മുഹമ്മദ് അലവി മാലിക്കി തങ്ങളടക്കമുള്ള മഹാന്മാർ ഇത് ചൊല്ലാൻ പറയുകയും ചൊല്ലാൻ പറയണമെന്ന് പറഞ്ഞു തരികയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഹിറ എന്ന നാട്ടിൽ ആരാണ് ഈ 101 വട്ടം സലാത്ത് ചൊല്ലുന്നവരൊന്ന് കൈവന്ദിച്ചേ. അല്ലാഹു അക്ബർ, അല്ലാഹു
അള്ളാഹു അക്ബർ, നീ കബൂലാക്കണേ മന്നനെ, നീ സ്വീകരിക്കണേ അള്ളാഹുബായണേ അല്ലോ. ഞങ്ങൾക്ക് സ്നേഹത്തിന്റെ മേലെ, ഇഷ്ടത്തിന്റെ മേലെ, ലഹരിയിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ അല്ലോ. ഹബീബായ തങ്ങളെ ലഹരി കിട്ടിയ അത് വലിയ ഭാഗ്യമാണ്. അല്ലാഹു തൗഫീക് ചെയ്യട്ടെ. അമ്മമാരുണ്ട്, ഇനി നിർത്തല്ലേ, അല്പം സ്വലാത്തു ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം. ഒരുപാട് മുഅ്മിനീങ്ങൾ വെള്ളിയാഴ്ച രാവാണ് ഒരു മണിയായി പോയി. ഇവിടെ ഒരുപാട് പെണ്ണുങ്ങൾ ഉണ്ടാകും, പെണ്ണുങ്ങളില്ലേ, ഉണ്ട്. ആ ഉമ്മമാർക്കൊക്കെ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ കർമ്മത്തോടെ, അതോടുകൂടി പ്രവർത്തനം ഗോതയിൽ ഇറങ്ങി നല്ല പ്രവർത്തനം കാഴ്ച വെക്കുകയും ഈ സംഘടനയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട താജുൽ ഉലമയടക്കം, വടകര മമ്മദാജി തങ്ങളടക്കം, വലിയ വലിയ മഹാന്മാർ ഇതിനു വേണ്ടി ദുആ ചെയ്തു തന്ന് ആശ്രയിച്ചിട്ടുണ്ട്. വലിയ ഔലിയാക്കൾ സിയം വലിയുള്ള ഖദസുല്ലാഹു സിറഹുല്ലദീ തങ്ങളെ പോലുള്ള മഹാന്മാർ ഈ സംഘടനയ്ക്ക് വേണ്ടി, പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. വന്യരായ എന്റെ ഉസ്താദ് ശൈഖുന കോട്ടൂർ ഉസ്താദ്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. താജുൽ ഉലമ തങ്ങൾ പറയും, സമസ്തയുടെ മശാവറയിൽ കോട്ടൂര് വന്നോ, കോട്ടൂർ ഉസ്താദ് വന്നോ എന്ന് ചോദിക്കും. ആ വലിയ ഉസ്താദ് ഇന്ന് രോഗ അല്ലാഹുവേ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ആ ഉസ്താദ് അവർക്ക് പറയാണ്, എന്തേ സുന്നത്തു ജമാഅത്തിന് വേണ്ടി, അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ഏതെല്ലാം മേഖലയുണ്ടോ ആ മേഖലയിലേക്ക് പ്രവർത്തിക്കണം, അതിനു വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നമ്മുടെ ഹിറ എന്ന ഈ കർണാടകയിലെ യൂണിറ്റ് സമ്മേളനം കഴിയുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ പ്രസരിപ്പ് ഓരോ കുട്ടികളുടെ ഹൃദയത്തിൽ ഉണ്ടാക്കി എടുക്കണം. അതിനുള്ള സമ്മേളനങ്ങളായി അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ സമ്മേളനം ബോർഡ് വെച്ചിട്ട് പ്രചരിപ്പിക്കാൻ അല്ല, കൽബിൽ നിന്ന് കൽബിലേക്ക് പ്രവർത്തനം എത്തിച്ച് മാറ്റം വരുത്തി, ജീവിതത്തിന് മാറ്റം വരുത്തുന്ന ഏറ്റവും വലിയ സമ്മേളനമാണ് ഈ യൂണിറ്റ് സമ്മേളനം. ഇതിനു വേണ്ടി എല്ലാവിധ ആശംസകളും നേർന്നു ഇതിനു വേണ്ടി ദുആ ചെയ്യുന്നു. റബ്ബേ ഇതിനെ എല്ലാ സ്ഥലങ്ങളിലും വിജയിപ്പിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് വാഖുറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പാവപ്പെട്ട സംഘടന നടത്തുന്ന ഈ കുട്ടികളുടെ ഈ ചെറിയ സംഗമത്തിലേക്ക് സഹായിച്ച പലരുമുണ്ട്, റബ്ബേ അവരെയൊക്കെ സഹായിക്കണേ അല്ലാ. ഇനി സഹായിക്കാൻ ഉദ്ദേശിക്കുന്നവരെ അവരെയും നീ സഹായിക്കണേ അല്ലാ. ഇൻഷാല്ലാ ദീന് സുന്നത്തിയമാഅത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടത്. അതിനു വേണ്ടി നമ്മുടെ ഉമ്മമാരും നമ്മുടെ പെണ്ണുങ്ങളും എല്ലാവരും തയ്യാറാകണം, മക്കളെ തയ്യാറായിപ്പിക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതിനു വേണ്ടി നല്ല ഒരു സംഖ്യ ആരെങ്കിലും സദഖ ചെയ്താൽ, സദഖ വേണോ ഇത് മഹദറത്തുൽ ബദരിയും കൂടിയുണ്ടോ? ആ ഇത് കഴിഞ്ഞു അല്ലേ? ഇൻഷാല്ലാ ആ മജ്‌ലിസും കൂടിയാണ് റബ്ബേ. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ്, അത് ഈ അടുത്ത് തുടങ്ങിയതൊന്നുമല്ല, ചില ആള് മനസ്സിലാക്കി മഹദറത്തുൽ ബദരിയ തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് കൊല്ലമായിട്ടുള്ളൂ അല്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ഓതിപ്പടിക്കുന്ന കാലത്തിൽ തന്നെ മഹദറത്തുൽ ബദരിയ ഉണ്ട് എന്ന് ഉസ്താദ് അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിന്റെ പ്രധാനപ്പെട്ട മഹാന്മാർ ഹിബത്തുല്ലാഹിൽ ബുഖാരി ചവക്കാട് വലിയ മഹാനാണ്, അവരടക്കം ഇതിന്റെ പിന്നിലുള്ള മഹാന്മാരാണെന്ന് ഓർക്കണം. ഇൻഷാല്ലാ അത് കേരളത്തിലുള്ള ജനങ്ങളെ ഒന്ന്, എല്ലാ മഹല്ലുകളെയും ഒന്ന് ഉണർത്താൻ വേണ്ടി ആത്മീയമായ നിരക്ക്. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ സിനിമയുടെ പിന്നാലെയാണ്, ഒളിച്ചോട്ടത്തിന്റെ പിന്നാലെയാണ്, വ്യഭിചാരത്തിന്റെ പിന്നാലെയാണ്. അല്ലാഹു നമ്മളെ കാക്കട്ടെ. സ്വന്തം ഭാര്യ ഭർത്താവിനെ ഗൾഫിൽ നിന്ന് വിളിച്ചു വരുത്തുക, നിങ്ങൾക്ക് അറിയില്ലേ? അല്ലാഹു നമ്മളെ കാക്കട്ടെ. എന്നിട്ട് ഭർത്താവിനെ കാമുകന്റെ കൂടെ ടൂറടിച്ചുകൊണ്ട് ബംഗളൂരിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട രംഗം നമ്മുടെ പത്രമാധ്യമം
കുടുംബങ്ങളിലേക്ക് നിങ്ങൾ ഓതിയതല്ലേ? മോഹം നമ്മളെ കാക്കട്ടെ. ആ ഒരു സമുദായത്തിന്റെ ഇടയിൽ സുന്നത്ത് ജമാഅത്താകുന്ന ദീന് നിലനിർത്താൻ അഹോരാത്രം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ പ്രവർത്തകരാണ് യെസുസിന്റെ പ്രവർത്തകർ എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ഇത് വെറുതെയല്ല പറയുന്നത്. നമ്മുടെ പ്രവർത്തകർ എന്തെല്ലാമാണ്? ഞങ്ങളാണ് ഇസ്ലാമിന്റെ ആൾക്കാർ എന്ന് പറഞ്ഞിട്ട് ഇസ്ലാം ഭീകരതയില്ല, ഇസ്ലാം സമാധാനമാണ്. ഏത് വലിയ കൊടിയ ശത്രുവിന്റെ മുമ്പിലും ഇസ്ലാം സമാധാനത്തോടുകൂടി എത്തിക്കാൻ പഠിപ്പിച്ച മതമാണ് ഹബീബായ തങ്ങളുടെ സ്വഭാവവും മതവും. അല്ലാഹുവേ, അത് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന് അല്ലാഹു ആ കഴിവ് കൊടുത്തിട്ടുണ്ട്. ഏത് വലിയ രാജ്യത്തിന്റെ മുമ്പിൽ ഈ രാജ്യം ഭരിക്കുന്ന ഏറ്റവും വലിയ മോഡി എന്ന സർക്കാർ, അവന്റെ മുമ്പിൽ വരെ യഥാർത്ഥമായ സുന്നത്ത് ജമാഅത്ത് സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർക്ക് പറയുകയാണ്. അങ്ങനെ പറയുമ്പോൾ ഉസ്താദ് മോഡിയുടെ ആളാക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അവരെ ശറീഅ തൊട്ട് അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഞങ്ങൾ മോഡിയുടെ ആളല്ല, ഞങ്ങൾക്കൊരു രാഷ്ട്രീയത്തിന്റെയും ആളല്ല. ഞങ്ങൾ ആരുടെ ആളാണ്? ഹബീബായ തങ്ങളുടെ ആളാണ്. ഞങ്ങൾക്ക് നീ ഏത് വലിയ കൊടിയ ശത്രുവാണെങ്കിലും ഇസ്ലാം എന്ന സമാധാനം അവന്റെ മുമ്പിലെത്തിയാൽ അത് ഖൽബ് ശാന്തമാണ്. ആ നിലയ്ക്ക് ഇസ്ലാമിനെ എത്തിക്കുന്ന ഏക സംഘടനയുണ്ടെങ്കിൽ അത് എസ്എസ്എഫ് മാത്രമാണ്, എസ്വൈഎസ് മാത്രമാണ്, അതോടനുബന്ധമായ സംഘടനക്ക് മാത്രമാണ്. സമസ്ത കേരള സുന്നി ജമ്യത്തുൽ ഉലമ എന്ന സംഘടനയാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് സാന്ദർഭികമായി ഉണർത്തി ചൊല്ലി. ഇൻഷാല്ലാ അടുത്ത മഹദറത്തുൽ ബദരിയാക്ക് ഒരു 25 ഇറച്ചി തന്ന ആളുണ്ട് റബ്ബേ. കുടുംബത്തിന് നീ സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, ഹബീബായ തങ്ങളെ കാട്ടിച്ചു കൊടുക്കണേ അല്ലാ. ഇനി ആരെങ്കിലും അടുത്ത മഹദറത്തുൽ ബദരിയക്ക് തരാൻ പറ്റി ആരെങ്കിലും ഉണ്ടോ? റബ്ബേ അസ്ഹാബുൽ ബദരികളുടെ കാബലി നൽകണേ അല്ലാ. ആരെങ്കിലും ഉണ്ടോ ഒരു 25 കിലോ തരാൻ പറ്റി ആരെങ്കിലും? വേഗം പറയണം, ഇല്ലെങ്കിൽ എത്രയാണ് കഴിയുന്നത് അത്ര. ഇൻഷാല്ലാ ഇവിടെ പിരിവ് നടത്താൻ പറഞ്ഞിട്ട് അതുകൊണ്ട് ഇൻഷാല്ലാ ഇവിടെ പിരിവിന്റെ ആവശ്യമില്ല. അല്ലാഹുവേ ഈ സംഘടന വിജയിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഈ സംഘടനയ്ക്ക് വേണ്ടി, ഈ സംഗമത്തിന് വേണ്ടി, ഹബീബായ തങ്ങളുടെ സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി സഹായിച്ച സഹകരിച്ച എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാ. ഹബീബായ തങ്ങളെ കാട്ടിച്ചു കൊടുക്കണേ അല്ലാ. ഇൻഷാല്ലാ ഈ എല്ലാ മജ്ലിസിലും ഞാനൊരു സദഖ ചോദിക്കാറുണ്ട്, എന്നിട്ടേ ദുആ ചെയ്യാറുള്ളൂ. 3333 രൂപ ഞാൻ ഇവിടെ വന്നപ്പോ നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി ഒരാൾ തന്നു ആ സംഖ്യ. അല്ലാഹുവേ ആ കുടുംബത്തിന് നീ ബർക്കത്ത് തിരിയണേ അല്ലാ. നേരത്തെ എന്നെ വിളിച്ചു കുവൈത്തിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം പറയാണ്, തങ്ങളെ 20 കൊല്ലമായി ഞാൻ കല്യാണം കഴിച്ചിട്ട് എനിക്ക് മക്കളുണ്ടായി. ഡോക്ടർ പറയുന്നു 7 മാസമാകുമ്പോ ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ 3333 രൂപ കില്ലൂരിലെ സലാത്തിന് തന്നിട്ട് അൽഹംദുലില്ലാ ദ്വാരുന്നു. ഇപ്പോൾ മക്കളായി 7 മാസം പ്രായമായി ആ കുട്ടി. 7 മാസം ഗർഭിണിയാണ് ആ പെണ്ണ്. അല്ലാഹുവേ സുഖപ്രസവം നൽകണേ അല്ലാ. ഈ സംഖ്യ ആര് എന്ത് ഉദ്ദേശിച്ചു കൊണ്ടു തരുന്നു? അല്ലാഹു ആസിരാക്കി തരും, ഒരു സംശയമില്ല. ആരാണ് ഒരു 3333 രൂപ തരാൻ പറ്റിയ ആരെങ്കിലും വരാൻ? അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ഫീഹിൽ അബ്തഹി والحبيب الأرضي يا رسول الله حسنا يا حبيب الله نورنا يا حبيب الله دركنا ഞങ്ങളെ മജ്ലിസ് ഏറ്റെടുക്കണേ അല്ലാ. സിദ്ദീഖ് സഖാഫി 3333 രൂപ. റബ്ബേ നീ ഖബൂലാക്കണേ അല്ലാ. ഔസ്താദ് എന്തു ലക്ഷ്യപ്പിച്ചു കൊണ്ട് തന്നതാണോ നീ ഹസലാക്കണേ അല്ലാ. നിന്റെ ഹക്കായ സത്യമായ ദീനിന്റെ മുമ്പിലാണ് തന്നത്, ആ പ്രവർത്തകരുടെ മുമ്പിലാണ് തന്നത്, നീ കബൂലാക്കണേ അല്ലാ. നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ വിവരക്കേട് കൊണ്ട് പല തെറ്റുകളും വന്നുപോയിട്ടുണ്ടെങ്കിൽ നീ മാപ്പ് തരണേ അല്ലാ. ഇനി ആരാണുള്ളത്? രണ്ടാമത്തെ ആരെങ്കിലും തരാൻ പറ്റിയാളുണ്ട്? എന്ത് ഉദ്ദേശമോ വെച്ചുകൊണ്ടാണോ തരുന്നത്? അല്ലാഹു ഒരു സംശയമില്ല. ആ ചെറുപ്പക്കാരെന്തോ എന്തുദ്ദേശമാണ് നിനക്കറിയാമല്ലോ അല്ലാ. നിന്റെ ഹബീബായ തങ്ങളെ മറിഞ്ഞ മജ്ലിസിലാണ് തന്നത്. നീ ഖബൂലാക്കണേ അല്ലാ. ആ കുടുംബത്തിന് സന്തോഷം നൽകണേ അല്ലാ. ശരീഫ് സഖാഫി അതാരാ? റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ മക്കളെ ധാരാളം നൽകണേ അല്ലാ.
ആ കുടുംബത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ, ഷെരീഫ് സഖാഫി മക്കളില്ലെന്ന് പറഞ്ഞിട്ടാണ്, അടുത്ത കൊല്ലം മക്കളുണ്ടാവും. അള്ളാഹുവേ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. നിങ്ങൾ നോക്കിക്കൂടി, ഇത് ഞാൻ വിടായി പറയാനല്ല, ഹബീബായ തങ്ങളെ മുൻനിർത്തിയിട്ടാണ് പറയുന്നത്. യാ റസൂലല്ലാഹു ഹുസൈന, നിന്റെ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതെന്ന ദീന് പറഞ്ഞിട്ടല്ലേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചോദിച്ചത് നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ തെമ്മാടികളാണെങ്കിലും മോശപ്പെട്ടതിന്റെ അടിമകളാണെങ്കിലും ആ സഖാഫിക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. ഇനി ആർക്കാണ്? മൂന്നാളായി, ഇനി 3333 രൂപ. റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. ആ കുടുംബത്തിന് സന്തോഷം കൊടുക്കണേ അല്ലാ. ആഹത്ത് നൽകണേ അല്ലാ. മനസ്സമാധാനം കൊടുക്കണേ അല്ലാ. സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. യാ ഖാലിഖ് യാ ബാരിഖ് യാ മുസവ്വിർ യാ അല്ലാ. മക്കളില്ലാത്തവർ ഈ സിക്ർ ചൊല്ലണമെന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞു. യാ ഖാലിഖ്, ഓ പടക്കുന്ന റബ്ബേ. യാ ബാരിഖ്, എല്ലാ തടസ്സങ്ങളും ഒഴിവാക്കുന്ന അല്ലാ. യാ മുസവ്വിർ, രൂപാന്തരപ്പെടുത്തുന്ന അല്ലാ. മക്കളെ നൽകണേ അല്ലാ. യാ ഖാലിഖ് യാ ബാരിഖ് യാ മുസവ്വിർ യാ അല്ലാ. ഈ സിക്ർ ചൊല്ലിക്കോ അല്ലാഹുവേ. സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ നാവ് തെമ്മാടിത്തത്തിന്റെ നാവാണ്. ഞങ്ങളെ നാവ് കൊണ്ട് ചോദിച്ചപ്പോ നീ തട്ടിക്കളയാം. നിന്റെ മുത്തായ തങ്ങളെ മുന്നിർത്തിയിട്ട് യാചിക്കുന്നു അല്ലോ. മക്കളില്ലാത്തവരല്ലേ അല്ലോ തന്നത്, മക്കളെ കൊടുക്കണേ അല്ലോ. നാലാളായി അല്ലേ? റബ്ബേ, മജീദ് എന്ന് പറയുന്ന വ്യക്തി ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് തന്നത്. നീ ഹസിലാക്കണേ അല്ലാ. ആ കുടുംബത്തിന് സന്തോഷം നൽകണേ അല്ലാ. റാഹത്ത് നൽകണേ മന്നാനേ. ഹബീബായ തങ്ങളെ കാട്ടിച്ചു കൊടുക്കണേ അല്ലാ. സന്തോഷം കൊടുക്കണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. നിന്റെ മുത്തായ തങ്ങളെ വറക്കത്ത് കൊണ്ട് സാലിഹീങ്ങളായ മക്കളെ ധാരാളം നൽകണേ അല്ലാ. ഇൻഷാല്ലാ. ആ കുടുംബത്തിന് മനസമാധാനം കൊടുക്കണേ അല്ലാ. ആ ഭാര്യയുടെ പ്രസവം സന്തോഷത്തിലാക്കി റബ്ബേ ഇനി ഖൈറായ ജീവിതം നൽകണേ അല്ലാ. എമർജൻസിയിലാണ്. നിന്റെ ആദരവായ പൊന്നാര മുത്തായ തങ്ങളെ മുൻനിർത്തി ചോദിക്കുന്നു, നീ കബൂലാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ. ഇനി ആരാണ്? ആറാളായി. ഇനി പത്താള് തരണം. എട്ടാമത്തെ, ഞാൻ ചോറ് വെയിച്ചിട്ടില്ല, അയാൾ ബേജാറില്ല. കാരണം നമ്മ ഇങ്ങോട്ട് വരുന്ന തിരക്കിൽ അയാളെ വീട്ടിൽ കയറിയിട്ടില്ല. കയറും. അല്ലാഹുവേ ആ കുടുംബത്തിന് സന്തോഷം കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ. റബ്ബേ ആ കുടുംബത്തിന് നീ ബർക്കത്ത് തീരണേ അല്ലാ. ഭക്ഷണം ഒരുക്കിയ വീടാണ്. ആ വീട്ടിലെ ഉമ്മമാർക്ക് കാഫിയത്ത് കൊടുക്കണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ആറല്ലേ? ഏഴാമത്തെ ആള് ഇല്ലേ? ഏഴാമത്തെ ആള് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാ. എട്ടാമത്തെ ഒരാളാരാ? അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. 3333 രൂപ തരാൻ ഒരു മൂന്നാളും കൂടി. നമ്മളിവിടുത്തെ ഖത്തീബ് ഉസ്താദിന്റെ കയ്യിൽ പൈസ ഉണ്ടോ എന്ന് അറിയില്ല. അയാൾ പേടിച്ചിട്ടുണ്ടാവും. അള്ളാഹു സഖാഫിയാണ്, ഞാനും സഖാഫിയാണ്, സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ ശിഷ്യന്മാരാണ്. നമ്മൾ വീട് എന്തെങ്കിലും പറയും. ഇൻഷാ അല്ലാ. നല്ല മുദരിസ് അല്ലേ? ഖത്തീബ് ഉസ്താദ് അല്ലേ? അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ഇൻഷാ അല്ലാ. ഇനി 3333 രൂപ 5 ലക്ഷം വെച്ചുകൊണ്ട് തീർന്നു. അല്ലാഹു ഹാസിലാക്കി തരും, ഒരു സംശയവുമില്ല. ഇൻഷാ അല്ലാ. സംശയമുള്ള കുറെ ആള് വഹാബികൾ ഗില്ലൂരിൽ വന്നിട്ടുണ്ട്. തങ്ങളെങ്ങനെ പറഞ്ഞൊക്കെ ശരിയാന്ന് അന്വേഷിച്ചിട്ടുണ്ട്. എന്നിട്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വന്ന ധാരാളം വഹാബികളെ നമ്മൾ തൊട്ട് കാണിക്ക. പേര് പറയല് മോശമല്ലേ? ഇൻഷാ അല്ലാ. അങ്ങനെ ധാരാളം വഹാബികൾ ഹബീബായ തങ്ങളെ മോചിതത്ത് കൊണ്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. റബ്ബേ ഇനിയും ആ തങ്ങളെ മോചിതത്ത് ഞങ്ങളെ കൺകുളിർക്കെ കാട്ടിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ. ഉർണി, റബ്ബേ സ്വാലിഹീങ്ങളായ മക്കളുണ്ടാകണമെന്ന് നിന്റെ SSF പ്രവർത്തകർ നടത്തുന്ന ഈ സമ്മേളനം, നിന്റെ ദീന് പറയാൻ ഉപയോഗിക്കുന്ന സമ്മേളനം ഇതിനു വേണ്ടി തന്നതല്ലേ അല്ലാ.
മക്കളെ കൊടുക്കാതെ പരീക്ഷിക്കല്ല. ഉസ്മാൻ ഉറുണി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ കടക്കം നീശിഫയാക്കി കൊടുക്കണേ അല്ലാ. മക്കളുണ്ടായിക്കോ, ഒരു ലക്ഷം അള്ളാഹോട് അസ്തഗ്ഫിറുള്ള ചൊല്ലിയാൽ അള്ളാഹ് ചോദിച്ചതൊക്കെ തരും, അള്ളാഹു നൽകുമാറാവട്ടെ. ഇനി രണ്ടാള് തന്നെ നമുക്ക് ദുആക്കാം. നിങ്ങൾക്ക് കാല് വേദനയ്ക്കുണ്ടോ? ഞാൻ കുറെ മുമ്പേ നിന്നിട്ടുണ്ട് അല്ലേ, വേദനയ്ക്കുണ്ട് ഇല്ല. നാളെ മാശറിയിൽ നിൽക്കേണ്ട ഒരു 50,000 കൊല്ലം നിൽക്കണം, ഇവിടെ നിന്നിട്ട് പ്രാക്ടീസ് ആക്കിക്കോളി. ഇവിടെ നിന്ന പോലെയല്ല അവിടുത്തെ നിൽപ്പ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. പ്രവർത്തകനാണ് സഹോദരിക്ക് മക്കളില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നബിയുല്ലാഹി ഹളറു അലൈഹി സലാമിന്റെ ബർക്കത്തുകൊണ്ട് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ, സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. റസൂലുള്ളാഹിക്ക് മല കൊടുത്ത ഉമ്മ അലീമ ഉമ്മ, ആ ഉമ്മാന്റെ ബർക്കത്തുകൊണ്ട് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. ജന്നത്തിൽ മുഅല്ലയിൽ കിടക്കുന്ന ഖദീജ ഉമ്മ, റസൂലുള്ളാഹിക്ക് ഇറാ എന്ന ഗുഹയുടെ മുകളിൽ 3 പ്രാവശ്യം ആ മലമുകളിൽ കയറി വിഞ്ഞാന്ന് ഞങ്ങൾ കയറി. കയറുമ്പോ ഞങ്ങളെ കയ്യിൽ വെടിയുണ്ട്. എത്രയാണ്? 5,000 അടി ഉയരമാണ്. ആ മലയിലേക്ക് കയറുമ്പോ 1.5 മണിക്കൂറാണ് മുകളിലെത്താൻ, തിരിച്ചു 1.5 മണിക്കൂറാണ്. ഖദീജ ഉമ്മ കയറിയത് 3 പ്രാവശ്യമാണ്. റസൂലുള്ളാഹിക്ക് ഭക്ഷണം എത്തിക്കാനാണ് ആ ഉമ്മാന്റെ ബർക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഇനി ഒരാള് തന്നെ, ആരാണ്? 10-ാമത്തൊരാള്. പത്താമത്തെ ഈ മനുഷ്യനൊരു ഉദ്ദേശമുണ്ട്, നീ ഹസിലാക്കണേ അല്ലോ. ആ കുടുംബത്തിന് സന്തോഷം നൽകണേ അല്ലോ. ആഹത്ത് നൽകണേ അല്ലോ. മനസ്സമാധാനം നൽകണേ അല്ലാ. സുന്നത്ത് ജമാഅത്തിന് പിരിവ് നടത്തലല്ലേ സുന്നികളെ ജോലി എന്ന് പറയുന്ന വഹാബി കുട്ടന്മാരുണ്ടാകും, സലഫി കുട്ടന്മാരുണ്ടാകും. അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്കറിയോ മദീനത്തെ പള്ളി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി ഉണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദുൽ ഖുബാ. അവിടെയൊന്ന് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. മസ്ജിദുന്നബവിക്ക് സ്ഥലം വാങ്ങാൻ കാശില്ല. പിരിവ് ചോദിച്ചു. ആരോടാണ് പിരിവ് ചോദിക്കുന്നത്? ഉടുതുണിക്ക് മറുതുണിയില്ലാതെ സഹാബത്തിന്റെ മുന്നിൽ ചോദിക്കുന്നു അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളെ. ആരെങ്കിലും കയ്യിൽ നാണയമുണ്ടോ? മസ്ജിദുന്നബവിക്ക് സ്ഥലം വാങ്ങാനാണ്. അൽഹംദുലില്ലാ, സിദ്ദീഖ് തങ്ങൾ ഇസ്ലാമിലേക്ക് കൊടുത്ത് തീർന്നു പോയി. വാപ്പയാകുന്ന അബി ഖുഹാഫ തങ്ങൾ കുറച്ച് നാണയം എടുത്തു വെച്ചിട്ട് തലന്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ കയ്യിൽ കൊണ്ടുകൊടുത്ത് ആ മസ്ജിദുന്നബവിക്ക് സ്ഥലം വാങ്ങി. മസ്ജിദുന്നബി ഹറമാക്കി തരണേ അല്ലാ. മക്ക മസ്ജിദുൽ ഹറാമി ഹറമാക്കിയതുപോലെ എന്റെ മദീന നീ ഹറമാക്കണേ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കൊണ്ട് ഹറമാക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ മദീന ഹറമാക്കണേ. ഹദ്ദുൽ ഹറം മദീനത്തുമുണ്ട്. അല്ലേ, ആ മദീന ധാരാളം പ്രാവശ്യം കാട്ടിക്കണേ അല്ലാ. അതുകൊണ്ട് ഇപ്പൊ പിരിവ് നടത്തിയത് വലിയ തെളിവുണ്ടോ എന്നൊക്കെ വഹാബികൾ ചോദിക്കാം. ഷെരീഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആരാണത്? നീ സ്വീകരിക്കണേ അല്ലാ. ഷെരീഫ് എന്ന് മാത്രം പറയരുത്, കൂടെ ഹബീബായ തങ്ങളെ പേരും കൂടി പറയണം. ചില ആളുണ്ട് മുഹമ്മദിനെ മുഹമ്മദ് എന്ന് വിളിക്കുന്നത് അല്ലേ. അല്ലാഹു നമ്മളെ കാക്കട്ടെ. മുഹമ്മദ് ഷെരീഫ് അല്ലേ, അങ്ങനല്ലേ പേര്? അല്ലാഹുവേ നീ ഖബൂലാക്കണേ അല്ലാ. ആ കുടുംബത്തിന് സന്തോഷം കൊടുക്കണേ അല്ലാ. റാഹത്ത് നൽകണേ അല്ലാ. ചില ആളുണ്ട് ഹബീബായ തങ്ങളുടെ പേര് അതോട് കൂടി. നമ്മുടെ ഖതീബ് ഉസ്താദിന്റെ ഭാര്യക്ക് മനസ്സിലാക്കിയ ഷെരീഫിന്റെ ഭാര്യക്ക് പേടിച്ചിട്ടുണ്ട്.
അല്ലാഹ് ശിഫയാക്കി തരും ഇൻഷാഅല്ലാഹ്. ഇൻഷാഅല്ലാഹ് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്. അത് മാറിയിട്ടുണ്ടാവും ഇൻഷാഅല്ലാഹ്. 7 ദിവസം കൊണ്ട് അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. 7 ദിവസം കൊണ്ട് അല്ലാഹു മാറ്റി കൊടുക്കും. ഇനി എന്താ ആരെങ്കിലും തരാനുണ്ടെങ്കിൽ പറഞ്ഞോളി, അല്പം സിക്കർ ചൊല്ലാണ്. ഇനി 1000 രൂപ തരാൻ പറ്റി ഉണ്ടാവുള്ളൂ. നമ്മളെ ഈ സംഘടനയ്ക്ക് വേണ്ടി ഈ പ്രവർത്തകർ പാവപ്പെട്ടവരാണ്, എപ്പോഴും പാവപ്പെട്ടവരാണ് SSFന്റെ പ്രവർത്തകർ. അവർക്കൊക്കെ നീ ബർക്കത്ത് തരിയണേ അല്ലാഹ്. അല്ലാഹിന്റെ ഹബീബായ തങ്ങൾ ദുആ ചെയ്തത് എത്ര ചന്തമാണ്, എത്ര അർത്ഥവത്താണ്. നിങ്ങൾ കണ്ടില്ലേ, വലിയ പണക്കാർ, ഞാൻ സെലഫിയായി, VIP ആയി, മണ്ണാങ്ക ഹബീബായ തങ്ങളെ തരം താഴ്ത്തുന്ന നാറിയ പ്രസ്ഥാനമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സലഫീസം. അള്ളാഹുവേ അവരെ ശർവിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. ആ നാറിയവനെ പേറിയവൻ നാറും എന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ? അല്ലാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അല്ലാഹുമ്മ അഹീനി മിസ്കീന വഅമിത്നി മിസ്കീന വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. എന്നെ മിസ്കീമാരോടൊന്ന് കുറ്റ് സ്വർഗത്തിൽ എത്തിക്കണം. സ്വർഗത്തിൽ നല്ല സ്ഥാനം മഖാമ മഹ്മൂദ് എന്ന സ്ഥാനമാണ് തങ്ങൾക്കുള്ളത്. പക്ഷേ തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? തങ്ങളെ ദുആ എന്നെ മിസ്കീൻമാരോടൊന്നിച്ച് നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ. ആ മിസ്കീന് പല അർത്ഥമുണ്ട്, അതിപ്പൊ വിശദീകരിക്കാൻ സമയമില്ല. ഞാൻ നിർത്തുന്നു. ഇസ്തിഗ്ഫാർ ചൊല്ലി. നിങ്ങളൊക്കെ കാല് വേദനയ്ക്കുന്നുണ്ടാവും അല്ലേ? കാല് വേദനയ്ക്കില്ല ഇൻഷാഅല്ലാഹ്. ഇവിടെ മഹദ്രത്തിൽ ബദരിയിൽ വെച്ച തേനാണ് അത്. മന്ത്രിക്കൽ എന്നെ വലിയ അതുപുകേടാ. അതുകൊണ്ട് ഞാൻ അതിന് പറ്റിയ ആളുമല്ല. അപ്പോ നിങ്ങളൊക്കെ ആ തേന് വാങ്ങണം. അതിപ്പോ ലേലം ചെയ്യാൻ എന്നെ കൊണ്ടാവൂല. അപ്പൊ ഇസ്തിഗ്ഫാർ ചൊല്ലി. പാതിര സമയം 1:30 ഞാന് ഇന്നലെ എന്റെ വാപ്പയും ഉമ്മയും ഭാര്യയും ഇളയമ്മമാരൊക്കെ കൂട്ടിയിട്ട്, പെണ്ണുങ്ങളെ കൂട്ടിയിട്ട് ഉമ്പ്രക്ക് പോയാൽ കഥയെ തിരിയുമല്ലോ. എനിക്ക് പ്രത്യേകം പറയാനുള്ളത് ഉമ്പ്രക്കാർ ഇപ്പൊ ഇത് KSOCR കാണുന്നുണ്ടാവും. ഇന്നാലില്ല, ഞാൻ ജന്നത്തുൽ ബഖയിൽ ഇങ്ങനെ നടന്നു പോകുമ്പോ പുറത്തുണ്ട് മുഖം ഇങ്ങനെ കാട്ടിച്ചിട്ട് നടുക്ക് ഉസ്താദ് നിന്നിട്ട് ദ്വാരക്കാണ് ഉംറന്റെ ഗ്രൂപ്പ്. ഇന്നാലില്ല, അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഉംറ എന്ന പേരിൽ മദീനത്ത് മുഖം കാട്ടിച്ചിട്ട് ദുആ ചെയ്തിട്ട് ഹബീബായ തങ്ങളുടെ പൊരുത്തക്കേട് നാടുന്ന സകല ഉംറയെയും പിരിച്ചുവിടണം അല്ലാഹു കാക്കട്ടെ. ഇത് ഞാൻ എന്തിനു പറയുന്നു? ഞാൻ ഉംറക്ക് പോയപ്പോ ഞാൻ പോയത് എന്റെ ഉമ്മയും എന്റെ ഭാര്യയും എന്റെ ഇളയമ്മമാരെയൊക്കെ കൂട്ടിയിട്ട്, ഞങ്ങൾ മഹറമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ പോയി നോക്കുമ്പോ ഓരോരോ ഉസ്താദ് വയത് പറയാണ്. ഇനി ഉസ്താദ്മാർക്കെതിരെ നമ്മൾ വയത് പറയണ്ടേ? ഗതികേട് എത്തിപ്പോകുമെന്ന് പേടിക്കുക. കാരണോ, മക്കയിൽ ഇഹ്റാം ചെയ്താൽ മുഖവും മുങ്കയും കാട്ടിക്കണം ഇല്ലേ? ഇഹ്റാമിന്റെ വേഷത്തിൽ തവാഫിലേക്ക് ഇറങ്ങിയാൽ, തഹല്ലുലായാൽ മറക്കണം. പെണ്ണ് മുഴുവനും ഹറാമ ഔറത്താണ്. പക്ഷെ മദീനയിലെത്തിയപ്പോ എല്ലാരും മനസ്സിലാക്കി മുഖവും മുങ്കയും കാട്ടിക്കണോ. ഉസ്താദിന്റെ മുന്നിൽ, അന്യാളെ മുമ്പില് ഹബീബായ തങ്ങള് ജാരത്ത് കടക്കുമ്പോ തങ്ങള് പറഞ്ഞു, ഓ പെണ്ണേ, നിന്റെ മുഖവും നിന്റെ കൈയും നിന്റെ കാലും ഔറത്താണെന്ന് പറഞ്ഞപ്പോ ഉംറ എന്ന പേര് വെച്ചിട്ട് നാടിലെ എസ്ടി ബൂത്ത് പോലെ ഉംറയുടെ പേര് വെച്ചിട്ട് ഞാനില്ല അല്ലാഹു നമ്മളെ കാക്കട്ടെ. ഹബീബായ തങ്ങളുടെ ചാരത്തിരുന്നിട്ട് ജന്നത്തുൽ ബഖയിൽ പോയിട്ട് പെണ്ണുങ്ങളുടെ നടുക്കി നിന്നിട്ട് മുഖം കാട്ടിച്ചിട്ട് റബ്ബേ പുറത്തു തരണേ എന്ന് പറഞ്ഞാൽ പുറത്തേക്കാണ് കിട്ടുക. അല്ലാഹു നമ്മളെ കാക്കട്ടെ. എന്തൊരു കാലമാണ്. ഞാൻ സകല അമീരന്മാരെയും പറഞ്ഞിട്ടാണ് മദീനയിൽ നിന്ന് വന്നത്. കണ്ടാ പറയണ്ടേ? ഇന്നാലില്ല അല്ലാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് അമീറുമാ ശ്രദ്ധിക്കണം. ഇത് കേൾക്കുന്നുണ്ടാകും, ഇത് KSOCR വീക്ഷിക്കുന്നുണ്ടാകും. എന്റെ അമീർമാരോട് നിങ്ങൾ അതാണ് അമീർ ഇല്ലേ? ദീനിനെ ഉയർത്തിയ, ദീനിനെ ഹയാത്താക്കിയ ഏറ്റവും നല്ല അമീർ അതാണ്. പിന്നെ ഉംറയുടെ പേരിൽ നാം അന്യപെണ്ണിന്റെ മുഖം നോക്കൽ ഹറാമല്ലേ? അന്യപെണ്ണിനോട് സംസാരിക്കൽ ഹറാമല്ലേ? മഹറമുണ്ടോ? ഇന്നാലില്ല. ഏത് കാലമാണ്? ആഖിർ സമാനല്ലേ? ഞാനിത് പറയണമെന്ന് കരുതി മറന്നുപോയതാണ്. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അല്ലാഹുവേ, ഞങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഉംറയുടെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അവർ അൽഹംദുലില്ല പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളായ അമീർമാർ അവിടെയുണ്ട്. അല്ലാഹുവേ അവർക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എങ്കിലും കണ്ണൊക്കെ കെട്ടി അതോടുകൂടി മദീനയിൽ താമസിക്കാൻ നമ്മുടെ എല്ലാ പ്രവർത്തകർക്കും അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തി അല്പം ദിക്ർ ചൊല്ലി, സലാത്ത് ചൊല്ലി ഇൻഷാ അല്ലാഹ്.
ഒന്നര മണിയായി. ഞാൻ എനിക്ക് ഇല്ലൂറെത്തുമ്പോ ഏകദേശം സുബഹി വാങ്ങി കൊടുക്കും. ഇന്നലെ വന്നതാണ്, മദീനത്തും മക്കയിലും തീരെ ഉറങ്ങിയിട്ടില്ല. അപ്പൊ കുറച്ചെങ്കിലും നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് 7 മണിയായാലും സുബഹിന്റെ ശേഷം തങ്ങൾ ഉറങ്ങുന്നുണ്ടോ എന്ന് ചില ആൾക്ക് സംശയം ഉണ്ടാകും. കില്ലൂറിൽ വന്നിട്ട് സുബഹിന്റെ ശേഷം സുബഹി കഴിഞ്ഞാൽ റൂമിൽ കൂടിയാൽ തങ്ങൾ വാല് തുറക്കുന്നില്ലല്ലോ, തങ്ങൾ ഉറങ്ങുന്നുണ്ടാകുമോ എന്ന് ചില ആള് കുറെ ആള് സംശയിച്ചത് കൊണ്ട് ഞാൻ പറയട്ടെ, സുബഹിന്റെ ശേഷം സൂര്യൻ ഉദിക്കുന്നത് വരെ ഉറങ്ങാറില്ല. സൂര്യൻ ഉദിച്ച് ഏകദേശം ഒരു 2.5 കൂടി നിസ്കരിച്ചിട്ട് കുറച്ചു സമയം ഉറങ്ങും. അത് രാത്രി ഉറങ്ങാത്തത് കൊണ്ടാണെന്ന് സാന്ദർഭികമായി ഉണർത്തി ഇൻഷാല്ലാ നിർത്തുന്നു. നമ്മുടെ ആലിമീങ്ങൾ ഉറക്കില്ലാത്തവരാണ്. ഞാൻ സുൽത്താനുൽ ഉസ്താദിനെ ഫോൺ വിളിച്ചിട്ട് ഉംറക്ക് പോകുമ്പോ ചോദിച്ചു, ഉസ്താദേ ദ്വാരക്കണോ? ഞാൻ ഉംറക്ക് പോവാണ്, ഉമ്മാപ്പയോടെ ഉമ്മയോട് കൂടെ പോവാണ്. ഉസ്താദ് കരഞ്ഞുകൊണ്ട് പറയാ, ഹബീബായ തങ്ങളോട് ഈ അബൂബക്കർ ഇബ്നു അഹ്മദിന്റെ ഒരു സലാം പറയണോ? സിദ്ദീഖ് തങ്ങളോടും പറയണോ? ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ മദീനയിൽ നിന്ന് വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഉസ്താദ് ഞങ്ങളോ മദീനയിൽ തന്നെയായാല് ഖൽബ് മദീനയിലാകണം, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തി ഹബീബായ തങ്ങളെ സ്നേഹിക്കണം. റബീഉൽ അവ്വലാണ് വരുന്നത്, 1 മുതൽ 30 വരെ, 12 വരെ അല്ല, ചില പള്ളികളിൽ അങ്ങനെയുണ്ട്, 30 വരെ മൗലൂദാണ് ഹബീബായ തങ്ങളെ മാസം അല്ലെ, 12 ആയാലും പിന്നെ എല്ലാം പൂട്ടിക്കഴിഞ്ഞു അല്ല, 1 മുതൽ 30 വരെ പള്ളികളിലും വീടുകളിലും എല്ലാം മൗലിദോതണം, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ മാത്രം ഈ സന്ദർഭത്തിൽ ഉണർത്തി ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽപം ഇസ്തിഗ്ഫാർ ചൊല്ലി, ദിക്റു ചൊല്ലി, നമുക്ക് പടച്ച റബ്ബിനോട് ഈ പാതിര സമയത്ത് ചോദിക്കണം, റബ്ബേ ഞങ്ങളെ മജ്ലിസ് നീ സ്വീകരിക്കണേ അല്ലാഹ്. ആ കസാലയിൽ എന്നെ പോയിരുന്നു, എന്നെ ശപിച്ചു കളയരുത്, നിങ്ങൾ കാല് വേദനിച്ചിട്ടു. ഇവിടെ മുമ്പ് ഒരുപാട് കാലം ജോലി ചെയ്ത് എല്ലാവരെയും നല്ല സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കളാക്കി മാറ്റിയ നമ്മുടെ ബഹുമാനപ്പെട്ട ഉമർ സഖാഫി പാണേളവർക്ക് സീതവറുകളുടെ കരങ്ങളെ കൊണ്ട് ഒരു ശാലി ബർഖത്തിന് വേണ്ടി അണിയിക്കണമെന്ന് നമ്മുടെ സംഘാടകർ ഉറപ്പെടുത്തിയതുപോലെ, അതുകൊണ്ട് ഒരു സാലി തങ്ങളവരുടെ കൈ കൊണ്ട് ബഹുമാനപ്പെട്ട സഖാഫി ഉസ്താദ് അവർക്ക് അണിയിക്കുകയാണ്. സഖാഫി ഉസ്താദ് അവർക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. തങ്ങളവർക്ക് ഇന്നലെ എത്തിയതേയുള്ള വളരെ ക്ഷീണമാണ്, അതുകൊണ്ട് നിങ്ങളൊന്നും തോന്നരുത്, വളരെ ക്ഷീണത്തോടുകൂടി നമുക്ക് ധാരാളം വയല് പറഞ്ഞു തന്നു. അതുകൊണ്ട് സഖാഫി ഉസ്താദ് അവർക്ക് ഒന്ന് എഴുന്നേറ്റ് വരണമെന്ന് അറിയിക്കുന്നു. തങ്ങളവർക്ക് സാലിട്ട് ആദരിക്കുന്നു. അതിന്റെ ശേഷം ഉടൻ അദ്രാമച്ച അവർക്ക് വേണ്ടി ചെറിയൊരു കാണിക്ക നൽകുകയാണ്. അദ്ദേഹം പെട്ടെന്ന് വന്ന് നിങ്ങൾ തങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ഒന്ന് സ്വീകരിച്ച് പോകണമെന്ന് അറിയിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അദ്രാമച്ചവർക്കെ ക്ഷണിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇലിയാസ് എന്ന് പറയുന്ന ചെരുപ്പക്കാരൻ 3313 റുപ്യ നേരത്തെ വാഗ്ദാനം ചെയ്തതുപോലെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും മഹാനായ സീതവറകൾ ദുആ ചെയ്യും. എല്ലാവരും മുസാഫായത്ത് ചെയ്യുമ്പോൾ സീതവറകളുടെ കയ്യിൽ നല്ലൊരു സദഖ നിങ്ങൾ കൊടുക്കുക. ആരും കൈവലിക്കാതെ നല്ല രൂപത്തിൽ നിങ്ങൾക്ക് സമാധാനപരമാകുന്ന രീതിയിൽ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ വളരെ ക്ഷീണിതരായിട്ടുള്ള തങ്ങളാണ്, പക്ഷേ ഈ രണ്ട് പരിപാടി ഏറ്റെടുത്ത കാരണം കൊണ്ട് ഇന്നലെ ഞാൻ വിളിച്ച് ഓർമ്മപ്പെടുത്തി, ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ വളരെ ക്ഷീണമാണെന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് രണ്ട് പരിപാടിയും മാഷാദ് നല്ല രീതിയിൽ തങ്ങളവർക്ക് സഹായിച്ചു. ഈ സഹകരണത്തിന് ഞങ്ങളും നല്ല സഹകരണം നൽകി, തങ്ങളുടെ കൈ വലിക്കാതെ നല്ല നിലക്ക് ചുംബിച്ച് നിങ്ങൾ സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. എല്ലാവരും ഒന്ന് വന്ന് തങ്ങളുടെ കൈ പിടിച്ച് മുസാഫയത്ത് ചെയ്ത് പോകണമെന്ന് അറിയിക്കുന്നു. ഒരൽപ്പം ദിക്ർ ചൊല്ലുന്നുണ്ട്, അതിന്റെ ശേഷമാണ് പിന്നെ മുസാഫായത്ത് ചെയ്യുക. ഈ വരുന്ന അടുത്ത 1ാം തീയതി നമ്മുടെ കില്ലൂർ സ്വലാത്താണ്. നിങ്ങളൊക്കെ വരുന്നവർ പലരുമുണ്ട് ഇൻഷാ അല്ലാഹ്.
അങ്ങോട്ട് ക്ഷണിക്കുന്നു. ഒന്നാം തീയതി റബീഉൽ അവ്വലിനോട് അനുബന്ധിച്ചുള്ള സ്വലാത്താണ്. ഞങ്ങളെല്ലാവരും സ്വലാത്ത് ചൊല്ലുന്ന ആ നല്ല മജ്ലിസിലേക്ക് വരണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഔസു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. يُرْسِلُ السَّمَاءَ عَلَيْكُمْ مِدْرَارًا. أَسْتَغْفِرُ اللَّهَ الْعَظِيمَ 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 استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله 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 ربي من كل ذنب واتوب اليك استغفر الله ربي من كل ذنب واتوب اليك استغفر الله ربي من كل ذنب واتوب اليه ان الله وملائكته يصلون على النبي يا ايها الذين امنوا صلوا عليه وسلموا تسليما اللهم صل على محمد اللهم صل عليه وسلم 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 اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين جددوا إيمانكم ونذروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله نمر جدار يستاذ ഉസ്താദിന്റെ പേരിൽ പ്രത്യേകം കരുതണം. അതുപോലെ കള്ളന്തോട് കരീം ഉസ്താദ്, ഞാൻ രണ്ട് ഉസ്താദുമാർ
ഉസ്താദ് സഅദിയുടെ, അങ്ങനെ ഈ ഉസ്താദ്മാരുടെ പേരിൽ ഈ ദിക്റ് കരുതണം. അല്ലാഹു ആ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മജ്‌ലിസ് അല്ലാഹു കബൂലാക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാത്തു അലൽ നബി വസ്സലാമു അലർ റസൂൽ അസ്സബീഹിൽ അബ്തഹി വൽ ഹബീബിൽ അറബി അസ്സഫാഹത ഹബ്ലന ഫിൽ ഖിയാമതി മുസ്ബിഖ വഹ്ലന ഇല്ലാഹ سيدي خير النبي سيدي خير النبي سيدي خير النبي الصلاة والسلام عليك يا مت رسول الله خذ بأيدينا قلت حيلتنا أدركنا يا رسول الله انظرنا يا رسول الله أغسنا يا رسول الله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي ذي الجلال وجهك وعظيم سلطانك سبحانك لا نسي سناء انت كما سنيت فلك الحمد ولك الشكر يا الله فلك الحمد ولك الشكر يا رحمن فلك الحمد ولك الشكر حتى ترضى اللهم صل وسلم على رسولك سيدنا ومولانا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم يا الله يا رحمن يا رحيم
യാ മലിക് യാ ഖുദ്ദൂസ് യാ സലാം യാ മുഅ്മിനി യാ മുഹൈമിനി യാ അസീസ് യാ ജബ്ബാറു യാ മുതകബ്ബിർ യാ ഖാലിക് യാ ബാരി യാ മുസവ്വിർ യാ അല്ലാഹ് ദോഷികളാണല്ലോ അല്ലാഹ് പാപങ്ങളാണല്ലോ അല്ലാഹ് ഞങ്ങളെ മുഴുവൻ ദോഷങ്ങളും പൊറുക്കണേ അല്ലാഹ് ഞങ്ങളെ ദോഷങ്ങളും മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ് ഞങ്ങളുടെ ഉസ്താദുമാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ് റബ്ബേ ഞങ്ങൾ ചൊല്ലിയ കുറഞ്ഞ ദിക്ര് സ്വലാത്ത് ഹബീബ് മുത്തായ തങ്ങളെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ് മുഴുവൻ സഹാബത്ത് മുഴുവൻ അമ്പിയാക്കൾ മുഴുവൻ ഔലിയാക്കൾ സാലിഹീങ്ങൾ റബ്ബേ ഞങ്ങളുടെ നേതാക്കളാകുന്ന താജുല്ലുലമ നൂറുല്ലുലമ ശംസുല്ലുലമ റബ്ബേ കംസുല്ലുലമ ജിദ്ദാരി ഉസ്താദടക്കം എകെ ഉസ്താദടക്കം കരീം ഉസ്താദടക്കമുള്ള മഹാന്മാരുടെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയ എസ്എസ്എഫിന്റെ പ്രവർത്തകരുടെ ഹദ്റത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ് ഇതിന്റെ പറക്കത്തുകൊണ്ട് റബ്ബേ ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ ഉപ്പമാറും പാപ്പമാറും സംഘടന ബന്ധുക്കൾക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാഹ് ഞങ്ങൾക്കും നീ മാപ്പ് ചെയ്തു തരണേ അല്ലാഹ് ഞങ്ങൾ ചെയ്ത തെറ്റിന്റെ കാരണം കൊണ്ട് റബ്ബേ നീ ഞങ്ങളെ പരീക്ഷിക്കല്ലോ വെള്ളിയാഴ്ച രാവിലെ ഹബീബായ തങ്ങളെ മദീനയിൽ നിന്ന് റൗദാ ശരീഫിൽ ഞങ്ങളെ കാണുമെന്ന വിശ്വാസത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു അല്ലാഹ് ഞങ്ങൾ വലിയ നിന്റെ മോശപ്പെട്ട അടിമകളാണെങ്കിലും ആ മുത്തായ തങ്ങളുടെ വർഗത്ത് കൊണ്ട് കബൂലാക്കണേ അല്ലാഹ് ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവർ ധാരാളമുണ്ട് സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ് ക്യാൻസർ രോഗമുള്ളവരുണ്ട് ഹാർട്ടിന് ബ്ലോക്ക് ഉള്ളവരുണ്ട് മാറാത്ത ഷുഗർ ഉള്ളവരുണ്ട് നടക്കാൻ കഴിയാത്തവരുണ്ട് യാ ശഫിയ അല്ലാഹ് നീ ശിഫയാക്കണേ അല്ലാഹ് മാരക രോഗങ്ങൾ തന്നെ ഞങ്ങൾ ആരെയും പരീക്ഷിക്കല്ലേ അല്ലാഹ് ഈ കൂട്ടത്തിൽ കടമുള്ളവരുണ്ട് വെട്ടിക്കൊടുക്കണേ അല്ലാഹ് വീടില്ലാത്തവരുണ്ട് വീട് നൽകണേ അല്ലാഹ് ഞങ്ങളെ കൽവിൽ ഹബീബായ മുത്തായ തങ്ങളോടുള്ള ഇഷ്ക് നീ ഏറ്റി ഏറ്റി തരണേ അല്ലാഹ് ഞങ്ങളെ യഖുലയിൽ മനാമിൽ മുത്തായ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാട്ടിക്കണേ അല്ലാഹ് ണേ മന്നാനേ മോശമാക്കല്ലേ തയ്യാനേ ഞങ്ങളെ ആത്തിപത്ത് നന്നാക്കണേ അല്ലാ ഇനിയുള്ള ഞങ്ങളെ ആലിമീങ്ങളുണ്ട് ഉറപ്പേ സുൽത്താനുലമ ഉസ്താദടക്കം കൊട്ടൂർ ഉസ്താദടക്കമുള്ള ഒരുപാട് ആലിമീങ്ങൾ സുലൈമാൻ ഉസ്താദിനെ പോലുള്ള മഹാന്മാർ ദീർഘായുസ് നൽകണേ അല്ലാ ഞങ്ങൾക്കും ദീർഘായുസ് നിന്റെ ദീനി ഹിദ്മത്തിലായി അഫിയത്തോടെ തരണേ അല്ലാ ഈരിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട് ഇവിടെ ഒരുപാട് ഉമ്മമാറുണ്ട് അവരുടെ പല ഉദ്ദേശങ്ങളുണ്ട് നീ ഹാസിലാക്കണേ അല്ലാ പലവിധ രോഗമുള്ളവരുണ്ട് ശിഫയാക്കണേ അല്ലാ വിവാഹ പ്രായപറ്റി കടക്കുന്ന പെമ്മക്കളുണ്ട് ലാഹിണകളെ നൽകണേ അല്ലാ അതേ ഞങ്ങൾക്ക് മക്കയൊന്ന് കാണാൻ മദീനയൊന്ന് കാണാൻ മക്ക പോലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാൻ ഉംറ ചെയ്യാൻ ശഫാഅത്ത് കിട്ടുന്ന സിയാറത്ത് ചെയ്യാൻ ധാരാളം പ്രാവശ്യം തൗഫീഖ് ചെയ്യണേ അല്ലാ ആ റൗദാ ശരീഫിലിരുന്നിട്ട് മതി വരുവോളോ അവിടെ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ ഞങ്ങൾക്ക് നിന്റെ ദീനീ ഖിദ്മത്തിലായി ദീർഘായുസ് തന്ന് ഞങ്ങളാക്കിബത്ത് നന്നാക്കി റബ്ബേ ഞങ്ങൾ മരണപ്പെട്ടാൽ ജന്നത്തുൽ ബഖി എന്ന ആ സ്ഥലത്തൊരിടം തരണേ അല്ലാ മദീനയിലേക്ക് ഞങ്ങൾ എത്തിക്കണേ അല്ലാ മരിക്കുന്ന അവസരം നിന്റെ അവിവായ തങ്ങളെ ചാരത്താക്കണേ അല്ലാ
ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയിട്ട് മുത്തായ തങ്ങളെ കണ്ടുകൊണ്ട് ഈമാനോടുകൂടി പുഞ്ചിരിച്ച് നല്ല സമയത്ത് നല്ല സ്ഥലത്ത് വെച്ച് മരിപ്പിക്കണേ അല്ലോ. ഞങ്ങൾ നിന്ന് മരണപ്പെട്ട് പോയ ഉപ്പമാരുണ്ട്, ഉമ്മാമ്മമാരുണ്ട്, ഉപ്പാപ്പമാരുണ്ട്, അവരുടെ കബറിടങ്ങളൊക്കെ സ്വർഗീയ തോപ്പാക്കണേ അല്ലോ. ഈ നാട്ടിൽ മരണപ്പെട്ട് കിടക്കുന്ന ഉപ്പമാരുണ്ട്, ഉപ്പാപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്, അവരുടെ കബറിടങ്ങളൊക്കെ സ്വർഗീയ തോപ്പാക്കണേ അല്ലോ. റബ്ബേ നിന്റെ ഹബീബായ തങ്ങളുടെ തിരുവല്യാണത്തിൽ റബ്ബേ തങ്ങളോതുന്ന സൂറത്ത് യാസീൻ കേൾക്കാൻ സ്വർഗത്തിൽ തൗഫീഖ് ചെയ്യണേ അല്ലോ. നീ ഓതുന്ന സൂറത്തുർ റഹ്മാൻ അത് സ്വർഗത്തിൽ ഞങ്ങൾക്ക് നിന്നെ ദർശിച്ചു കൊണ്ട് കേൾക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലോ. ربنا تقبل منا بجاه رسول الله صلى الله عليه وسلم انك انت السميع العليم وتب علينا انك انت التواب الرحيم وبحق ياسين وبحق حميم وبحق صلى الله على محمد وعليه وسلم. صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد صلى الله